ആഘോഷ കമ്മിറ്റി പ്രസിഡന്റായ മാധവൻ നായർ അവരോടുകൂടി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക അറിയിപ്പ്, സമ്മാനദാനം നിർവഹിക്കുന്ന വേളയിൽ കാണികൾക്ക് കാണുവാനുള്ള അവസരം സംഘാടക സമിതി അംഗങ്ങൾ ഒരുക്കി ഉദ്ഘാടനം ശ്രീ രഘുറാം വല്ലാൾ മുക്തേശ്വരൻ ശ്രീ മഹാവിഷ്ണു ദുർഗാപരമേശ്വരി ശാസ്താക്ഷേത്രം മുക്തേശ്വരൻ ശ്രീ മഹാവിഷ്ണു ദുർഗാപരമേശ്വരി ശാസ്താക്ഷേത്രം മുണ്ടോ. ധാർമ്മിക പ്രഭാഷണം ശ്രീ പ്രവീൺ കോട് ബാലഗോകുലം കാഞ്ഞങ്ങാട് ജില്ലാ ഗോകുലം കാഞ്ഞങ്ങാട് ജില്ലാ സഹകാര്യവർ. ചിത്രകല മെമ്പർ 1-ാം വാർഡ് പണിയ ശ്രീ രാഘവൻ അധ്യക്ഷൻ ശ്രീ ദുർഗാ സ്വയം സഹായ സംഘം അടുക്കം ശ്രീ ബാലകൃഷ്ണൻ പി റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ശ്രീ വിശ്വനാഥ വളവന്തെടുക്ക നൃത്തഭജന അധ്യാപകൻ ശ്രീ മനോജ് കുമാർ സെക്രട്ടറി ശ്രീ ദുർഗാ സ്വയം സഹായ സംഘം ആനന്ദകുമാർ പതിക്കാൽ അയർക്കാട് സഹൃദയ കലാകായിക വേദി പ്രസിഡന്റ്. സമ്മാനദാനം ശ്രീകൃഷ്ണ രാധവംശമണിഞ്ഞ കുട്ടികൾ. നന്ദി ശ്രീമതി രാധ ടീച്ചർ പ്രൊഫസർ അഷ്ടമി ആഘോഷ കമ്മിറ്റി. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, 1 മണി മുതൽ 3 മണി വരെ ഭജന ശോഭ ഭക്തിഗാനം കുട്ടികൾക്ക്. 3 മണിക്ക് കായിക മത്സരങ്ങൾ. മിഠായി പെരുക്കൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. മ്യൂസിക്കൽ ചെയർ പൊതുജനങ്ങൾക്ക്. ലെമൺ സ്പൂൺ UP ഹൈസ്കൂൾ കുട്ടികൾക്ക്. ലക്കി കോർണർ പൊതുജനങ്ങൾക്ക്. സൈക്കിൾ ടയർ റേസ് UP ആൺകുട്ടികൾക്ക്. ഉറിയടി മത്സരം പൊതുജനങ്ങൾക്ക്. അതുപോലെ കമ്പവലി പ്രദർശന മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം 6 മണിക്ക് സമാപന സമ്മേളനം. 7 മുതൽ 10 മണി വരെ സാംസ്കാരിക പരിപാടി നാട്ടിലെ മറുനാട്ടിലെ കുട്ടികളിൽ നിന്ന്. ഈ കാര്യപരിപാടിയിലേക്ക് നല്ലവരായ മാനസങ്ങളെ സഹസ്രം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. അഷ്ടമി ആഘോഷ പരിപാടിയിലേക്ക് പരസ്യങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് വെജിറ്റേറിയൻ മുള്ളേരിയ, കലാ ഓഫ് കാസർഗോഡ്, മഹാദേവി ലൈറ്റ് ആൻഡ് സൗണ്ട് മുണ്ടോൾ നച്ചിബഡ്, SK ഗ്രൂപ്പ് സന്തോഷ് പ്രൊപ്പറേറ്റർ, അർക്കാമിൽ ചിത്ര സ്റ്റോർ, കുഞ്ഞാറ്റ ജ്വല്ലറി മുള്ളേരിയ. മുഴുവൻ നല്ലവരായ മുഴുവൻ നല്ല രക്തമാന 1000 നന്ദി അറിയിക്കുകയാണ്. ശോഭയാത്രയിൽ അണിനിരുന്ന ശ്രീകൃഷ്ണ രാസദോഷം അണിഞ്ഞ കുട്ടികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വേദിയിലേക്ക് ശോഭയാത്രയിൽ പുണ്യത ഭജന അവതരിപ്പിച്ച കുട്ടികൾ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ഉപഹാരം സമർപ്പണം ഉണ്ടാകുന്നതാണ്. എല്ലാവരും വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി മുണ്ടോൾ ക്ഷേത്ര ട്രസ്റ്റി ശ്രീ രഘുറാം വല്ലാൾ അവരുടെ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. അഷ്ടമിയുടെ ഭാഗമായി രാവിലെ നടന്ന ശോഭയാത്ര ഭക്തി നിർഭരമായി ബാലഗോകുലം നിർമ്മിച്ച അങ്കണത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ആഘോഷവേളയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നല്ലവരായ ഭക്തമാനസിന് അതുപോലെ വേദിക്ക് മുൻവശത്തായി ലഘുഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ലഘുഭക്ഷണം കഴിക്കണമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ അഷ്ടമി ആഘോഷ ഈ ശുഭവേളയിലേക്ക് ലഘുഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ARR മുള്ളേരിയ, പൈക്കം മധു, മുണ്ടോൾ ജംഗ്ഷൻ അവറുകളാണ്. ഇനി വേദിയിൽ
നടക്കാൻ പോകുന്നത് ശോഭയാത്രയിൽ കുണിത ഭജന അവതരിപ്പിച്ച കുട്ടികൾക്കുള്ള ഉപഹാരമാണ് നടക്കാൻ പോകുന്നത്. ഈ ഉപഹാരം നൽകുന്നതിന് വേണ്ടി മുണ്ടോൾ ക്ഷേത്ര ട്രസ്റ്റി ശ്രീ രഘുറാം മല്ലാൾ അവരുടെ വേദിയിലേക്ക് സഹസ്രം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. ಇವತ್ತಿನ ಭಗವಾನ್ ಜನ್ಮದಿನದ ಪ್ರಯುಕ್ತ ನಡೆದ ಘೋಷಯಾತ್ರೆಯಲ್ಲಿ ಕುಣಿತ ಭಜನೆಯಲ್ಲಿ ಸಹಕರಿಸಿದಂತಹ ಗಜಕರ್ಣ ಕುಣಿತ ಭಜನಾ ಸಂಘ ಅಂಬುಕುಂಜೆ ಇವರಿಗೆ ರಘುರಾಮ್ ಬಳ್ಳಾಲ್ ಅವರು ಸ್ಮರಣಿಕೆಯನ್ನು ಕೊಟ್ಟು ಸಹಕರಿಸಬೇಕಂತ ನಾವು ശോഭയാത്രയിൽ നടന്ന ഭക്തി നിർഭരമായ കുണിത ഭജന വേദിയിൽ സമ്മാന ദാനം നിർവഹിച്ചിരിക്കുകയാണ്. ഈ കുണിത ഭജന അവതരിപ്പിച്ച ബാലികാ ബാലകന്മാർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുണിത ഭജന അവതരിപ്പിച്ച കുട്ടികൾക്ക് വേണ്ടി ലഘുഭക്ഷണം ഒരുക്കി കൊടുക്കണമെന്ന് സംഘാടക സമിതി അംഗങ്ങളോട് പ്രത്യേകം അറിയിക്കുകയാണ്. അടുത്തതായി വേദിയിൽ ധാർമ്മിക സഭ നടക്കുന്നതാണ്. ಇವತ್ತಿನ ಘೋಷಯಾತ್ರೆ ಸಂದರ್ಭದಲ್ಲಿ മുഴുവൻ നല്ലവരായ ഭക്തമാനസങ്ങളെയും സഹസ്രം സ്വാഗതം ചെയ്തുകൊള്ളി മുഴുവൻ നല്ലവരായ ഭക്തമാനസങ്ങളെയും സഹസ്രം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. അടുത്തതാകുന്നത് ധാർമ്മിക സഭ ഇതിനു വേണ്ട സജ്ജീകരണങ്ങൾ സംഘാടക സമിതി അംഗങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വേദിയുടെ മുൻവശത്ത് ലഘുഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ലഘുഭക്ഷണം കഴിക്കണമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ അറിയിക്കുകയാണ്. ഈ സുദിനവേളയിലേക്ക് ലഘുഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ARR മുള്ളേരിയ പൈക്കമ്മട് മുണ്ടോൾ ജംഗ്ഷൻ അവകളാണ്. വേദിയിൽ ധാർമ്മിക സഭ ആരംഭിക്കുവാൻ പോവുകയാണ്. വേദിയിൽ ധാർമ്മിക സഭ നിർവഹിക്കുന്ന കാര്യകർത്താക്കളെ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ഹരീഷ് ചെട്ടി പിണ്ടിക്കായ്, സെക്രട്ടറി അഷ്ടമി ആഘോഷ കമ്മിറ്റി, അധ്യക്ഷൻ ശ്രീ മാധവൻ നായർ ആർക്കാട് കലാപ്രസ്, അധ്യക്ഷൻ അഷ്ടമി ആഘോഷ കമ്മിറ്റി, ഉദ്ഘാടകൻ ശ്രീ രഘുറാം ബല്ലാൾ, മുക്തേശ്വരൻ ശ്രീ മഹാവിഷ്ണു ദുർഗാ പരമേശ്വരി ശാസ്താ ക്ഷേത്രം മുണ്ടോൾ. ധാർമ്മിക പ്രഭാഷണം ശ്രീ പ്രവീൺ കോടോ ബാലഗോകുലം കാഞ്ഞങ്ങാട് ജില്ലാ സഹകാര്യ വാര്യഹർ. ആദരിക്കൽ ശ്രീ ഉദയൻ വടക്കേക്കര യക്ഷഗാന അധ്യാപകൻ. സാന്നിധ്യം ശ്രീ ഗോമയർ ആരക്കാട്, ശ്രീ രംഗനാഥ് റാവു ARR മുള്ളേരിയ, ശ്രീ വിനോദ് കുമാർ സെഞ്ചുറി ഹോട്ടൽ കാസർഗോഡ് മുള്ളേരിയ, ശ്രീമതി പുഷ്പ സുരേഷ് 2ാം വാർഡ് മെമ്പർ നെച്ചിപ്പടുപ്പ്, ശ്രീമതി ചിത്രകല മെമ്പർ 1ാം വാർഡ് പണിയ, ശ്രീ രാഘവൻ അധ്യക്ഷൻ ശ്രീ ദുർഗ സ്വയം സഹായ സംഘം അടുക്കം, ശ്രീ ബാലകൃഷ്ണൻ P റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ, ശ്രീ വിശ്വനാഥ വളവന്തടുക്ക നൃത്ത ഭജന അധ്യാപകൻ, ശ്രീ മനോജ് കുമാർ സെക്രട്ടറി ശ്രീ ദുർഗ സ്വയം സഹായ സംഘം, അതുപോലെ സഹൃദയ കലാകായിക വേദി സെക്രട്ടറി ആനന്ദകുമാർ പതിക്കാൽ. ഇവരെ എല്ലാവരെയും വേദിയിലേക്ക് സഹസ്രം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ധാർമ്മിക സഭ ആരംഭിക്കുവാൻ പോവുകയാണ്. ധാർമ്മിക സഭയിൽ
ആദരിക്കൽ ചടങ്ങിന് ശേഷം SSLC, USS, LSS പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ കുട്ടികളെ ശ്രീ അഷ്ടമി ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് ആദരിക്കുകയാണ്. ഈ ധന്യവേളയിലേക്ക് ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കുട്ടികളെല്ലാം തയ്യാറായി നിൽക്കണമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അഷ്ടമി ആഘോഷ പരിപാടിയുടെ ഭാഗമായി വേദിയിൽ ധാർമ്മിക സഭ ആരംഭിക്കുവാൻ പോവുകയാണ്. ഈ ധാർമ്മിക സഭയിലേക്ക് മുഴുവൻ നല്ലമാരായ ഉത്തമാനസങ്ങളെ വേദിയിലേക്ക് സഹസ്രം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ധാർമ്മിക സഭയിൽ സ്വാഗതം ആശംസിക്കുന്നു ശ്രീ ഹരീഷ് ചെട്ടി പിണ്ടിക്കായി, സെക്രട്ടറി അഷ്ടമി. അതുപോലെ അധ്യക്ഷൻ ശ്രീ മാധവൻ നായർ അയർക്കാട് കലാപ്രസ്, അധ്യക്ഷൻ അഷ്ടമി ആഘോഷ കമ്മിറ്റി. ഉദ്ഘാടനം ശ്രീ രഘുറാം വല്ലാൾ മുക്തേശ്വരൻ, ശ്രീ മഹാവിഷ്ണു ദുർഗാ പരമേശ്വരി ശാസ്താ ക്ഷേത്രം, മുണ്ടോൾ. ഒരു പ്രത്യേക അറിയിപ്പ്, എല്ലാവരും വേദിയിലേക്ക് കടന്നു വരണമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ആ കുണിത ഭജന സംഘങ്ങളുടെ ഒരു പ്രത്യേക അറിയിപ്പ്, വേദിയിൽ ധാർമ്മിക സഭ നടക്കുകയാണ്. മുഴുവൻ നല്ലവരായവരും വേദിയിലേക്ക് കടന്നു വരണമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ಎಲ್ಲರಲ್ಲೊಂದು ವಿನಂತಿ, ಕುಣಿತ ಭಜೆಯ ಮಕ್ಕಳು ಈ ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿ ಬಂದು ಆಸೀನರಾಗಬೇಕು ಅಂತ ನಾವು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಕುಣಿತ ಭಜನೆಯ ಮಕ್ಕಳು ಇಲ್ಲಿ ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿ ಬಂದು ಆಸೀನರಾಗಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಈಗ ನಮ್ಮ ಈ ಇವತ್ತಿನ ಧಾರ್ಮಿಕ ಸಭೆ ಇಲ್ಲಿ ಆರಂಭವಾಗ್ತಾ ಇದೆ. ಈ ವೇದಿಕೆಯನ್ನು ಅಲಂಕರಿಸಲಿರುವಂತಹ ಗಣ್ಯ ವ್ಯಕ್ತಿಗಳು ಎಲ್ಲರೂ ಕೂಡ ಈ ವೇದಿಕೆಯಲ್ಲಿ ಬಂದು ಆಸೀನರಾಗುವಂತ ನಾವು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ದಯವಿಟ್ಟು ಹರೀಶ್ ಶೆಟ್ಟಿ ಪುಂಡಿಕಾಯ್ ಅವರು ವೇದಿಕೆ ಆಗಮಿಸಬೇಕು. ಹಾಗೆಯೇ ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷ ಸ್ಥಾನ ವಹಿಸಿದ ಮಾಧವನ್ ನಾಯರ್ ಕೂಡ ವೇದಿಕೆ ಆಗಮಿಸಬೇಕಂತ ಕೇಳಿಕೊಳ್ತೇವೆ. ಹಾಗೆಯೇ ರಘುರಾಮ್ ಬಳ್ಳಾಳ್ ಮುಕ್ತೇಶ್ವರರು, ಮಹಾವಿಷ್ಣು ದೇವಸ್ಥಾನ ಮುಂಡೋಳು ಇವರು ಕೂಡ ವೇದಿಕೆ ಆಗಮಿಸಬೇಕಂತ ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇವೆ. ಧಾರ್ಮಿಕ ಭಾಷಣ ನೀಡುವಂತಹ ಪ್ರವೀಣ್ ಕೋಡೋತ್ ಅವರು ಕೂಡ ವೇದಿಕೆ ಆಗಮಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಹಾಗೆಯೇ ಉದಯ ಬಡಕೆಕ್ಕರೆ, ಗೋಪಾಲನ್ ನಾಯರ್ ಆಯರ್ಕಾಡ್, ರಂಗನಾಥ ರಾವ್ ARR ಗ್ರೂಪ್ ಮುಳ್ಳೇರಿಯಾ, ವಿನೋದ್ ಕುಮಾರ್, ಶ್ರೀಮತಿ ಪುಷ್ಪಾ ಸುರೇಶ್ ಸದಸ್ಯರು 2ನೇ ವಾರ್ಡು, ಶ್ರೀಮತಿ ಚಿತ್ರಕಲಾ ಸದಸ್ಯರು 1ನೇ ವಾರ್ಡು, ರಾಘವನ್ ಅಧ್ಯಕ್ಷರು ದುರ್ಗಾ ಸ್ವಯಂ ಸಹಾಯ ಸಂಘ ಅಡ್ಕ, ಬಾಲಕೃಷ್ಣ ಪಿ ರಿಟೈರ್ಡ್ ಮುಖ್ಯೋಪಾಧ್ಯಾಯರು ಪುಂಡಿಕಾಯ್, ವಿಶ್ವನಾಥ ಬಲವಂತ ಅಡ್ಕ ಕುಣಿತ ಭಜನೆ ಶಿಕ್ಷಕರು, ಮನೋಜ್ ಕುಮಾರ್ ಕಾರ್ಯದರ್ಶಿ ವಿಷ್ಣು ಸ್ವಯಂ ಸೇವಕ ಸಂಘ,
ಅಡ್ಕ ಹಾಗೆ ಆನಂದ್ ಕುಮಾರ್ ಪದಿಕ್ಕಲ್ ಶ್ರೀ ಸಹೃದಯ ಕಲಾ ಕಾಯಿಕ ವೇದಿ ನೆಚ್ಚಿಪಡ್ಪು ಇವರು ಎಲ್ಲರೂ ವೇದಿಕೆಗೆ ಆಗಮಿಸಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದಾರೆ. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഭാഗമായി വേദിയിൽ നടക്കുന്നത് ധാർമ്മിക സഭ. ಹಾಗೆಯೇ ಒಂದು ವಿನಂತಿ, ವೀರಕೇಸರಿ ಸ್ವಸಹಾಯ ಸಂಘದ ಎಲ್ಲಾ ಸದಸ್ಯರು ವೇದಿಕೆಯ ಹಿಂಭಾಗಕ್ಕೆ ಕೂಡಲೇ ಆಗಮಿಸಬೇಕು ಅಂತ ನಾವು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ವೀರಕೇಸರಿ ಸ್ವಸಹಾಯ ಸಂಘದ ಸದಸ್ಯರೆಲ್ಲರೂ ಕೂಡ ಕೂಡಲೇ ವೇದಿಕೆಯ ಹಿಂಭಾಗಕ್ಕೆ ಆಗಮಿಸಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಎಲ್ಲ ಮಹನೀಯರು ಆದಷ್ಟು ಬೇಗ ಲಘು ಉಪಹಾರ ಸ್ವೀಕರಿಸಿ ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿ ಆಸೀನರಾಗಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ജന്മാഷ്ടമിയുടെ ഭാഗമായി വേദിയിൽ ധാർമ്മിക സഭ ആരംഭിക്കുകയാണ്. എല്ലാവരും വേദിയിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ಧಾರ್ಮಿಕ ಸಭೆയിൽ ആദ്യമായി പ്രാർത്ഥന. ಈಗ ಧಾರ್ಮಿಕ ಸಭೆ ಇಲ್ಲಿ ಆರಂಭವಾಗ್ತಾ ಉಂಟು. ಸ್ವಾಗತವನ್ನು ಕಾರ್ಯಕ್ರಮವನ್ನು ಕಾರ್ಯದರ್ಶಿ ಹರೀಶ್ ಶೆಟ್ಟಿ ಅವರು ಇಲ್ಲಿ ಸ್ವಾಗತಿಸುತ್ತಿದ್ದಾರೆ. ಸ್ವಾಗತಿಸುವ ಸಂದರ್ಭದಲ್ಲಿ ಸಂಘದ ಸದಸ್ಯರು ಅತಿಥಿಗಳನ್ನು ಶಾಲು ಓದಿಸಿ ಸ್ವಾಗತಿಸಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಆದಷ್ಟು ಬೇಗ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ಪ್ರಾರ್ಥನೆಯ ವಿದ್ಯಾರ್ಥಿಗಳು ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿ ಬಂದು ಸಿದ್ಧರಾಗಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಪ್ರಾರ್ಥನೆ ನಡೆಸುವಂತಹ ವಿದ್ಯಾರ್ಥಿಗಳು ಆದಷ್ಟು ಬೇಗ ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿ ಬಂದು ಸಿದ್ಧರಾಗಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഭാഗമായി ധാർമ്മിക സഭ ആരംഭിക്കുവാൻ പോവുകയാണ്. ശ്രീ ബാലഗോകുലം കുട്ടികൾ വേദിയിലേക്ക് വന്ന് പ്രാർത്ഥന ആലപിക്കണമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ അറിയിക്കുകയാണ്. അഷ്ടമി ആഘോഷ വേളയിൽ ധാർമ്മിക സഭയിൽ SSLC USS LSS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അഷ്ടമി ആഘോഷ കമ്മിറ്റി ആദരിക്കുകയാണ്. ഈ ധന്യവേളയിലേക്ക് സമ്മാനാർത്ഥികൾ വേദിയിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ಧಾರ್ಮಿಕ ಸಭೆಯ ಮೊದಲ ಹಂತ ಪ್ರಾರ್ಥನೆ. ಶ್ರೀ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ಹಳೆ ವಿದ್ಯಾರ್ಥಿಗಳಿಂದ ಈಗ ಪ್ರಾರ್ಥನೆ. ആദ്യമായി ധാർമ്മിക സഭയിൽ പ്രാർത്ഥന. ശ്രീ ബാലഗോകുലം കുട്ടികളിൽ നിന്ന്. മണിയും നീ ഗോപികാഹൃ
ധാർമ്മിക സഭയിൽ സ്വാഗത ഭാഷണം വേണ്ടി ശ്രീ ഹരീഷ് ശെട്ടി പിണ്ടിക്കായി സെക്രട്ടറി ആഘോഷ കമ്മിറ്റി അംഗത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ಈಗ ಕಾರ್ಯಕ್ರಮದ ಮೊದಲ ಕಾರ್ಯಕ್ರಮ ಸ್ವಾಗತ. ಸಪ್ತಭಾಷಾ ಸಂಗಮ ಭೂಮಿಯಾದಂತಹ ಕಾಸರಗೋಡಿನ ಪುಟ್ಟ ಗ್ರಾಮ ಕಾರಡ್ಕದಲ್ಲಿ ಶ್ರೀ ಮಹಾವಿಷ್ಣು ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಶಾಸ್ತಾರ ದೇವಸ್ಥಾನದ ಪರಿಸರದ ಈ ನೆಚ್ಚಿಪಡುಪಿನಲ್ಲಿ ಭಗವಾನ್ ಶ್ರೀಕೃಷ್ಣನ ಜನ್ಮದಿನವನ್ನು ನಾವು ಆಚರಿಸುತ್ತಿದ್ದೇವೆ. ಭಗವಾನ್ ಶ್ರೀಕೃಷ್ಣನ ಲೀಲಾ ವಿನೋದಗಳನ್ನು ಪವನ ಜನ್ಮ ಪಾವನಗೊಳಿಸುವುದಕ್ಕೆ ನಾವಿಂದು ಇಲ್ಲಿ ಸೇರಿದ್ದೇವೆ. ಭಗವಾನ್ ಶ್ರೀಕೃಷ್ಣನು ಎಲ್ಲರಿಗೂ ಸುಖ ಸಂತೋಷ ಆಯುಷ ಆರೋಗ್ಯವನ್ನು ನೀಡಿ ಕರುಣಿಸಲಿ ಎಂದು ಈ ಸಂದರ್ಭದಲ್ಲಿ ಪ್ರಾರ್ಥಿಸುತ್ತಾ ಈ ದಿನ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆಗೆ ಗಣ್ಯರಾಗಿ ಆಗಮಿಸಿದಂತಹ ಎಲ್ಲರನ್ನು ಈ ಕಾರ್ಯಕ್ರಮದ ಕಾರ್ಯದರ್ಶಿಯಾದಂತಹ ಹರೀಶ್ ಶೆಟ್ಟಿ ಪುಂಡಿಕೈ ಅವರು ಎಲ್ಲರನ್ನು ಸ್ವಾಗತಿಸಬೇಕು ಅಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಮೊದಲಿಗೆ ಸ್ವಾಗತ. ಶ್ರೀ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ನೇತೃತ್ವದಲ್ಲಿ 4ನೇ ವರ್ಷದ ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿಯನ್ನು ನಾವು ಇಂದು ಆಚರಿಸುತ್ತಾ ಇದ್ದೇವೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಇಂದಿನ ಆಚರಣಾ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರ ಅದೇ ರೀತಿ ಇಂದಿನ ಧಾರ್ಮಿಕ ಸಭೆಯ ಅಧ್ಯಕ್ಷರು ಆದ ಶ್ರೀ ಮಾಧವನ್ ನಾಯರ್ ಆಯರ್ಕಾಡ್ ಇವರಿಗೆ ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿಯ ಆಚರಣೆಯ ಸಮಿತಿಯ ಪರವಾಗಿ ತುಂಬು ಹೃದಯದ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಅದೇ ರೀತಿ ಇಂದಿನ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟಕರಾದ ಶ್ರೀ ರಘುರಾಮ್ ಭಳ್ಳಾಲ್, ಆಡಳಿತ ಮುಕ್ತೇಶ್ವರರು, ಶ್ರೀ ಮಹಾವಿಷ್ಣು ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಶಾಸ್ತಾರ ದೇವಸ್ಥಾನದ ಮುಂಡೋಳು ಇವರಿಗೆ ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿಯ ಆಚರಣಾ ಸಮಿತಿಯ ಪರವಾಗಿ ತುಂಬು ಹೃದಯದ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಇಂದಿನ ಕಾರ್ಯಕ್ರಮದ ಮುಖ್ಯ ಧಾರ್ಮಿಕ ಭಾಷಣಗಾರರಾದ ಶ್ರೀ ಪ್ರವೀಣ್ ಕುಮಾರ್ ಕೋಡೋತ್, ಬಾಲಗೋಕುಳ ಕಾಂಜಂಗಾಡ್ ಜಿಲ್ಲಾ ಸಹ ಕಾರ್ಯವಾಹಕ ಇವರಿಗೆ ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿ ಆಚರಣಾ ಸಮಿತಿಯ ಪರವಾಗಿ ತುಂಬು ಹೃದಯದ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಇಂದಿನ ಧಾರ್ಮಿಕ ಸಭೆಯಲ್ಲಿ ಉಪಸ್ಥಿತಿ ಇರುವ ಶ್ರೀ ಗೋಪಾಲನ್ ನಾಯರ್ ಆಯರ್ಕಾಡ್ ಇವರಿಗೆ ಆಚರಣಾ ಸಮಿತಿಯ ಪರವಾಗಿ ತುಂಬು ಹೃದಯದ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀ ರಂಗನಾಥ್ ರಾವ್ ARR ಮುಳ್ಳೇರಿಯ ಇವರಿಗೂ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀ ವಿನೋದ್ ಕುಮಾರ್ ಸೆಂಚುರಿ ಹೋಟೆಲ್ ಕಾಸರಗೋಡ್ ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀಮತಿ ಪುಷ್ಪಾ ಸುರೇಶ್ ಸದಸ್ಯರು 2ನೇ ವಾರ್ಡ್ ನೆಚ್ಚಿಪಡ್ಪು ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀಮತಿ ಚಿತ್ರಕಲಾ ಸದಸ್ಯರು 1ನೇ ವಾರ್ಡ್ ಪಣಿಯೆ ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀ ರಾಘವನ್ ಅಧ್ಯಕ್ಷರು ಶ್ರೀ ದುರ್ಗಾ ಸ್ವಯಂ ಸಹಾಯ ಸಂಘ ಅಡ್ಕ ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಪಿ ರಿಟೈರ್ಡ್ ಮುಖ್ಯೋಪಾಧ್ಯಾಯರು ಪಿಂಡಿಕಾಯಿ ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀ ವಿಶ್ವನಾಥ ಬಳವತನಕ ಕುಣಿತ ಭಜನಾ ಶಿಕ್ಷಕರು ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀ ಮನೋಜ್ ಕುಮಾರ್ ಕಾರ್ಯದರ್ಶಿ ಶ್ರೀ ವಿಷ್ಣು ಸ್ವಸಹಾಯ ಸಂಘ ಅಡ್ಕ ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಶ್ರೀ ಆನಂದ್ ಕುಮಾರ್ ಪದಿಕಲ್ ಶ್ರೀ ಸಹೃದಯ ಕಲಾ ಕಾಯಿಕ ವೇದಿ ನೆಚ್ಚಿಪಡುಪು ಇವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ. ಇಂದಿನ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸನ್ಮಾನಿಸಲ್ಪಡುವ ಶ್ರೀ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ಯಕ್ಷಗಾನ ಗುರುಗಳಾದ ಶ್ರೀ ಉದಯ ಬಡಕೆಕೆರೆ ಅವರಿಗೂ ಕೂಡ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇವೆ.
ಅದೇ ರೀತಿ ಇಂದಿನ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ ಹಿರಿಯರು ಕಿರಿಯರು ಆದ ಎಲ್ಲ ಭಕ್ತಾದಿಗಳಿಗೆ ಆಚರಣಾ ಸಮಿತಿಯ ಪರವಾಗಿ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತೇನೆ. ಇಲ್ಲಿಗೆ ನನ್ನ ಸ್ವಾಗತ ಭಾಷಣವನ್ನು ಕೊನೆಗೊಳಿಸುತ್ತೇನೆ. ಮುಂದಿನ ಕಾರ್ಯಕ್ರಮವನ್ನು ನಡೆಸಿಕೊಡಿಸಬೇಕಾಗಿ ಅಧ್ಯಕ್ಷರಲ್ಲಿ ಕೇಳಿಕೊಳ್ಳುತ್ತೇನೆ. ಹರೀಶ್ ಅವರಿಗೆ ಧನ್ಯವಾದಗಳು. ಈಗ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆ ಈಗ ಇಲ್ಲಿ ಜರುಗುವುದಕ್ಕಿದೆ. ರಘುರಾಮ್ ಬಳ್ಳಾಲ್ ಅವರು ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಬೇಕು ಅಂತ ನಾವು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. शुभं करोतु कल्याणं आरोग्यं गुणसम्पदः शत्रुबुद्धिर्विनाशाय दीपं ज्योतिर्नमोस्तुते श्रद्धा मेधां यशः प्रज्ञां विद्यां बुद्धिं श्रियं बलम् आयुष्यं तेजहारोग्यं देहि मे परमेश्वरः गजाननं भूतगणादिसेवितं कपित्तजम्बूफलसारभक्षितम् उमासुतं शोकविनाशकारणम् नमामि विघ्नेश्वर पादपङ्कजम्. ഈ വർഷത്തെ അഷ്ടമി ആഘോഷ പരിപാടി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം അടുത്തതായി വേദിയിൽ ധാർമ്മിക പ്രഭാഷണം ശ്രീ പ്രവീൺ കോടോത്ത് ബാലഗോകുലം കാഞ്ഞങ്ങാട് ജില്ലാ സഹകാരി കവി. ಈ ರಘುರಾಮ್ ಬಳ್ಳಾಲ್ ಅವರು ಕಾರ್ಯಕ್ರಮ ಉದ್ಘಾಟಿಸಿದರು. ಧನ್ಯವಾದಗಳು. ಈಗ ಈ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷ ಸ್ಥಾನ ವಹಿಸಿದ ಮಾಧವ ನಾಯರ್ ಸಭೆಯನ್ನು ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತನಾಡಬೇಕಂತ ನಾವು ಕೇಳ್ಕೊಳ್ತಾ ഇದ್ದೇವೆ. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണ ജന്മദിനമായ ഇന്ന് നാം മഹാജന്മാഷ്ടമിയായി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വളരെ വിപുലമായ ഒരു ഘോഷയാത്ര ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് രാത്രി 10 മണി വരെ വിവിധ കലാപരിപാടികളും കായിക പരിപാടികളും നമ്മളുടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് സഹകരിച്ച് എല്ലാവിധ സഹായങ്ങളും നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. ಹಾಗೆ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ದೀಪ ಬೆಳೆಸಿ ಉದ್ಘಾಟಿಸಿದಂತಹ ಮುಂಡೋಡು ಮಹಾವಿಷ್ಣು ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಶಾಸ್ತಾರ ದೇವಸ್ಥಾನದ ಮುಕ್ತೇಶ್ವರರಾದಂತಹ ರಘುರಾಮ್ ಬಳ್ಳಾಲ್ ಅವರು ಸಭೆಯನ್ನು ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತಾಡಬೇಕಂತ ನಾನು ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇನೆ.
ಶ್ರೀ ಮಹಾವಿಷ್ಣು ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಶಾಸ್ತಾರ ಮಹಾಗಣಪತಿ ದೇವರನ್ನು ಮನಸ ವಂದಿಸಿಕೊಂಡು ವೇದಿಕೆಯಲ್ಲಿರುವ ಆದರಣೀಯ ಸಭಾಧ್ಯಕ್ಷರು ಹಾಗೂ ಈ ಕಾರ್ಯಕ್ರಮದ ಜನ್ಮಾಷ್ಟಮಿ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀ ಮಾಧವನ್ ಅವರೇ, ಹಾಗೆ ವೇದಿಕೆಯಲ್ಲಿರುವ ಶ್ರೀ ಇವತ್ತಿನ ಧಾರ್ಮಿಕ ಭಾಷಣವನ್ನು ಮಾಡಲಿರುವಂಥ ಗೌರವಾನ್ವಿತ ಶ್ರೀ ಪ್ರವೀಣ್ ಕೋಡೋರ್ ಹಾಗೂ ಸನ್ಮಾನಿತರಾಗುವಂಥ ಶ್ರೀ ಉದಯನ್ ಬಡಕಿಕೆರೆ ಹಾಗೂ ನಮ್ಮ ಆದರಣೀಯ ಅಧ್ಯಾಪಕರಾದ ಶ್ರೀ ಗೋಪಾಲ್ ನಾಯಕ್ ಹಾಗೂ ಉದ್ಯಮಿ ಶ್ರೀ ರಂಗನಾಥ್ ರಾವ್, ಶ್ರೀ ವಿನೋದ್ ಕುಮಾರ್, ಶ್ರೀಮತಿ ಪಂಚಾಯತ್ ಮೆಂಬರ್ ಶ್ರೀಮತಿ ಪುಷ್ಪ ಹಾಗೂ ಶ್ರೀಮತಿ ಚಿತ್ರಕಲಾ ಹಾಗೂ ಗೌರವಾನ್ವಿತ ಅಧ್ಯಾಪಕರಾದ ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಮಾಸ್ಟರ್ ಹಾಗೂ ಶ್ರೀ ವಿಶ್ವನಾಥ್ ಬಲವಂತರ್ಕ ಹಾಗೂ ಮನೋಜ್ ಕುಮಾರ್ ಹಾಗೂ ವೇದಿಕೆಯಲ್ಲಿರುವ ಇತರ ಬಂಧುಗಳೇ, ಇಲ್ಲಿ ಬಂದು ಸೇರಿರುವಂಥ ಗೌರವಾನ್ವಿತ ಸಹೋದರ ಸಹೋದರಿಯರೇ, ಹಿರಿಯರೇ, ಪುಟಾಣಿ ಮಕ್ಕಳೇ, ಇವತ್ತು ಎಲ್ಲರಿಗೂ ಶುಭ ದಿನ. ಈ ಸಲ 2 ಸಲ ಅಷ್ಟಮಿ ಬಂದ ಕಾರಣ ಎಲ್ಲರಿಗೊಂದು ಕನ್ಫ್ಯೂಸ್, ಅದೋ ಇದೋ ಅಂತ. ಅಷ್ಟಮಿ ಆದರೂ ನಾವು ಸಾಧಾರಣವಾಗಿ 2 ಅಷ್ಟಮಿಯನ್ನು ಆಚರಣೆ ಈ ಸಲ ಮಾಡಿದ್ದಾರೆ. ಎಲ್ಲರಿಗೂ 2 ಅಷ್ಟಮಿಗಳು, ಒಂದಲ್ಲ 2 ಎಲ್ಲ ಕಡೆಯಲ್ಲಿ ಸಾಧಾರಣವಾಗಿ. ಆದರೆ ನಮಗೆ ಈ ಅಷ್ಟಮಿಗೆ ಶ್ರಾವಣ ಮಾಸ ಆಗಬೇಕು, ಅಷ್ಟಮಿ ತಿಥಿ ಸಿಕ್ಕಬೇಕು, ರೋಹಿಣಿ ನಕ್ಷತ್ರ ಸಿಗಬೇಕು. ಇದೆಲ್ಲ ನೋಡಿ ನಮ್ಮ ಪಂಚಾಂಗದಲ್ಲಿ ಈ ಅಷ್ಟಮಿ ಇದನ್ನು ಆಚರಣೆ ಮಾಡುವಂಥದ್ದು. ಆದರೆ ಈ ಸಲ ಅದು ಸಾಧಾರಣ ಎಲ್ಲ ಕನ್ಫ್ಯೂಸ್ ಆಗಿ ವ್ಯತ್ಯಾಸ ಆಗಿದೆ. ಅದು ನಾವು ಆದರೆ ಇಲ್ಲಿ ಕೇರಳದಲ್ಲೆಲ್ಲ ಈ ಸಲ ಅಷ್ಟಮಿಯನ್ನು ಆಚರಣೆ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಅಂದರೆ ನಮ್ಮ ಹಿಂದಿನ ಪರಂಪರೆ ಪ್ರಕಾರ ಅಷ್ಟಮಿ ಅಂದರೆ ಅಷ್ಟಮಿಗಳದು 8ರಲ್ಲಿ ಅಮಾವಾಸ್ಯೆ ಬರಬೇಕು, 4ರಲ್ಲಿ ಚೌತಿ ಬರಬೇಕು, ಚತುರ್ಥಿ, ಹಾಗೆ ಬರಬೇಕಾದ್ದು. ಆದರೆ ಇದು ನಮಗೆ ಈಗ ಅದೆಲ್ಲ ಕಳೆದು ಈಗ ಅಷ್ಟಮಿ ನಾವು ಉತ್ಸವವನ್ನು ಆಚರಣೆ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ನಮ್ಮ ಈ ಇಲ್ಲಿಯ ಬಾಲಗೋಕುಲ ವತಿಯಿಂದ ಈ ಅಷ್ಟಮಿ ಕಾರ್ಯಕ್ರಮವನ್ನು 4ನೇ ವರ್ಷದ ಅಷ್ಟಮಿ ಮಹೋತ್ಸವವನ್ನು ಆಚರಿಸ್ತಾ ಇದ್ದೇವೆ. ಈ ಬಾಲಗೋಕುಲವೇ ನಮ್ಮ ಒಂದು ಸಂಸ್ಕಾರ, ಸಂಸ್ಕೃತಿ, ಸಂಸ್ಕಾರವನ್ನು ಬೆಳೆಸುವಂಥ ಒಂದು ಸಂಸ್ಥೆ ಅದು ಬಾಲಗೋಕುಲ. ಅಲ್ಲಿ ನಾವು ಬಾಲ್ಯದಲ್ಲಿಯೇ ಮಕ್ಕಳ ವಿಕಸನ, ಅವರ ಶಾರೀರಿಕ ಮಾನಸಿಕ ಬುದ್ಧಿ ಇದನ್ನೆಲ್ಲ ವಿಕಸನಗೊಳಿಸುವಂಥದ್ದು ಬಾಲಗೋಕುಲದಿಂದ. ಈಗ ನಮಗೆ ನಮ್ಮ ಶಾಲಾ ಪಠ್ಯ ಪುಸ್ತಕದಲ್ಲಿ ಹಿಂದಿನ ಕಾಲದಲ್ಲಿ ನಾವೆಲ್ಲ ಶಾಲೆಗೆ ಹೋಗುವಾಗ ಶಾಲಾ ಪಠ್ಯ ಪುಸ್ತಕದಲ್ಲಿ ನಮಗೆ ಪುರಾಣ ಕಥೆಗಳು, ಐತಿಹಾಸಿಕ, ಧಾರ್ಮಿಕ ಎಲ್ಲ ಕತೆ ಕವನಗಳು ಸಹ ನಮ್ಮ ಪಠ್ಯ ಪುಸ್ತಕದಲ್ಲಿತ್ತು. ಆದರೆ ಇಂದಿನ ಮಕ್ಕಳಿಗೆ ಅದು ಯಾವ ಒಂದು ಪುರಾಣವೂ ಇಲ್ಲ, ಧಾರ್ಮಿಕವೂ ಇಲ್ಲ, ಐತಿಹಾಸಿಕ ಯಾವುದೂ ಸಿಗ್ಲಿಕ್ಕಿಲ್ಲ. ಅದನ್ನು ನಾವೇ ನಮ್ಮ ತಾಯಂದಿರು ಅಥವಾ ಮನೆಯವರು ಒದಗಿಸಿಕೊಡ್ಬೇಕು. ಅದು ನಮ್ಮ ಮನೆಯಲ್ಲಾಗಿರ್ಬೋದು ಅಥವಾ ಎಲ್ಲಿ ಧಾರ್ಮಿಕ ಕ್ಷೇತ್ರದಲ್ಲಾಗಿರೋದು, ಇಂತಹ ಬಾಲಗೋಕುಲ ಸಂಸ್ಥೆ ಮೂಲಕವಾಗಿ ಇರ್ಬೋದು. ನಮ್ಮ ಮಕ್ಕಳ ಸಂಸ್ಕಾರ ವೃದ್ಧಿ ಆಗಬೇಕಾದ್ರೆ, ಸಂಸ್ಕೃತಿ ಬೆಳಿಬೇಕಾದ್ರೆ ಇಂತಹ ಬಾಲಗೋಕುಲವನ್ನು ನೋಡಿ. ನಾವು ಇವತ್ತು ಬೆಳಿಗ್ಗೆ ನೋಡಿದ್ದೇವೆ, ಆ ಮಕ್ಕಳ ದೀಪ ಪ್ರಜ್ವಲನ ಸಮಯದಲ್ಲಿ ಶ್ಲೋಕ, ಇಂತಹ ಶ್ಲೋಕಗಳು, ಭಗವದ್ಗೀತೆ, ಐತಿಹಾಸಿಕ ಪುರುಷರ ಕಥೆಗಳು ಇದೆಲ್ಲವನ್ನು ಕೂಡಿಕೊಂಡು ನಮ್ಮ ಮಕ್ಕಳ ಬಾಲ್ಯದಲ್ಲಿ ಅವರ ಸಂಸ್ಕೃತಿ ಸಂಸ್ಕಾರ ಉತ್ತಮವಾಗಿ ಬೆಳೆಯುತ್ತದೆ. ಆ ಸಂಸ್ಕಾರವನ್ನು ಸಂಸ್ಕೃತಿಯನ್ನು ಬೆಳೆಸಬೇಕಾದಂಥ ಆ ಮೊದಲ ಕರ್ತವ್ಯ ತಾಯಿ ತಂದೆಯವರಿಗಿದೆ. ನಾವು ನಮ್ಮ ಮಕ್ಕಳ ಸಂಸ್ಕಾರಯುತವಾಗಿ ಬೆಳೆದರೆ ನಮ್ಮ ಮುಂದಿನ ನಮ್ಮ ಪ್ರಜೆಗಳು ಉತ್ತಮವಾಗಿರ್ತಾರೆ, ನಮ್ಮ ಸಂಸ್ಕೃತಿ ಉತ್ತಮವಾಗ್ತದೆ, ನಮ್ಮ ಗ್ರಾಮ ವಿಕಸನ ಆಗ್ತದೆ, ನಮ್ಮ ದೇಶಕ್ಕೆ ಒಂದು ಸಂಸ್ಕೃತಿಯುತವಾದಂಥ ಒಂದು ಪ್ರಜೆಗಳನ್ನು ನಾವು ಉಣಬಡಿಸ್ತೇವೆ. ಅಂತಹ ಒಂದು ವ್ಯವಸ್ಥೆಯನ್ನು ನಾವೆಲ್ಲರೂ ಸೇರಿ ಇಂತಹ
ಬಾಲಗೋಕುಲ ಮೂಲಕ ಅಥವಾ ಬೇರೆ ಎಲ್ಲಿಯ ಧಾನ್ಯ ಕ್ಷೇತ್ರಕ್ಕೆ ಕಳುಹಿಸಿ ಅಥವಾ ನಮ್ಮ ಮನೆಯಲ್ಲಿ ಈ ಧಾರ್ಮಿಕ ಭಾವನೆಯನ್ನು ಮಕ್ಕಳಿಗೆ ಕೊಡುವಂತಹ ವ್ಯವಸ್ಥೆಯನ್ನು ನಾವೆಲ್ಲರೂ ಮಾಡಬೇಕು. ಇಂತಹ ಒಂದು ಪುಣ್ಯ ಕಾರ್ಯದಲ್ಲಿ ಭಾಗವಹಿಸಿದ ನಮಗೆಲ್ಲರಿಗೂ ವಂದನೆಗಳು. ಹಾಗೆ ಮುಂದೆಯೂ ಸಹ ಇಂಥದೇ ಉತ್ತಮವಾದ ಕಾರ್ಯಕ್ರಮ ಈ ಬಾಲಗೋಕುಲ ವತಿಯಿಂದ ನಡೆಯಲಿ. ಅವರೀಗ ವೇದಿಕೆಯಲ್ಲಿ ತಮ್ಮ ಧಾರ್ಮಿಕ ಭಾಷಣವನ್ನು ಮುಂದುವರಿಸಬೇಕು ಅಂತ ನಾನು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ദൈവിക ചൈതന്യത്തിന് മുന്നിൽ ഈശ്വരീയ ചൈതന്യം തന്നിലേക്കും തന്നിൽ നിന്ന് ആ ചൈതന്യം ഭക്തരിലേക്കും സന്നിവേശിപ്പിക്കാൻ ആത്മബലം നേടിയ സംപൂജ്യ രഘുരാമപള്ളാർ അവരെ വേദിയിലും സദസ്സിലുമുള്ള ഗുരുതുല്യരായ, പിതൃതുല്യരായ, മാതൃതുല്യരായ, സഹോദരി സഹോദര തുല്യരായ മഹത് വ്യക്തിത്വങ്ങളെ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഏവർക്കും എൻ്റെ സാദര നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആശ്രിത വത്സലനും ആപദ്ബാന്ധവനും ശിഷ്ടരക്ഷകനും ദുഷ്ടനിഗ്രഹകനുമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം ബാലഗോപാല ദിനമായി ആചരിക്കുകയാണ്. എല്ലാ കാലങ്ങളിലും പുതിയ തലമുറയ്ക്ക് നൽകാൻ ഓരോ സന്ദേശങ്ങളുമായിട്ടാണ് ബാലഗോകുലം ഈ ആഘോഷത്തെ വരവേൽക്കുന്നത്. നമ്മൾ ഏത് ഉത്സവത്തിൽ പങ്കെടുത്താലും ഏത് ആചാരത്തിൽ പങ്കെടുത്താലും എത്ര തന്നെ ആഘോഷങ്ങൾ പൊലിമുള്ളതാക്കിയാലും എന്തെങ്കിലും ഒരു സന്ദേശം അത് സമൂഹത്തിലേക്ക് നമ്മുടെ കുട്ടികളിലൂടെ പ്രദാനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഗ്രാമത്തെക്കുറിച്ചും സഫലമാകേണ്ടുന്ന ബാല്യത്തെക്കുറിച്ച് ഇക്കുറി ബാലഗോകുലം ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ ഓർമ്മിപ്പിക്കാൻ ഇത്തവണ ഒരു പ്രധാന കാരണമുണ്ട്. ഈ കഴിഞ്ഞ ഓണത്തിന് എത്രയോ ലക്ഷക്കണക്കിന് ലിറ്റർ പാലാണ് കേരളത്തിൽ ഉപയോഗിക്കപ്പെട്ടത്. ഉൽപാദനത്തെക്കാളും എത്രയോ ഇരട്ടി തലേ ദിവസം വരെ 5 ലിറ്റർ പാല് നൽകിയിരുന്ന പശു ഓണം ദിവസം 10 ലിറ്റർ പാൽ ഒരിക്കലും നൽകില്ല. നമ്മുടെ ആവശ്യത്തിൽ കവിഞ്ഞ് ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് യാതൊരു തരത്തിലുള്ള നിർവാഹവുമില്ല. പക്ഷെ എങ്ങനെയാണ് ഇത്രയും ആവശ്യത്തിന് ഉതകുന്ന തരത്തിൽ പാല് കേരളത്തിൽ നൽകാൻ കഴിഞ്ഞത്? നമുക്കറിയാം, ഒന്നുകിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരണം, അതല്ല എങ്കിൽ കൃത്രിമമായി പാൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാൽപ്പൊടി കലക്കി അത് കൊടുക്കാൻ തയ്യാറാകണം. അപ്പോൾ നമ്മൾ ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലഭിക്കുമെന്ന് കാണുമ്പോൾ ചിന്തിക്കേണ്ടത് ഇതെങ്ങനെ ലഭിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഗ്രാമങ്ങളുടെ വിശുദ്ധിയെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹം ജനിച്ച് അല്പം ഒരു അറിവ് ആയ പ്രായത്തിൽ നമ്മുടെയൊക്കെ കുട്ടികളെ 3 വയസ്സാകുമ്പോഴേ പ്ലേ സ്കൂളും അതുപോലെ LKG UKGയിലേക്ക് പറഞ്ഞു വിടും. പക്ഷെ ആ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന കുട്ടിക്ക് ആദ്യം നൽകിയിരുന്നത് കുലത്തൊഴിലിനെ കുറിച്ചുള്ള അറിവായിരുന്നു. അദ്ദേഹം ആ പ്രായത്തിൽ 5 വയസ്സ് പ്രായമാകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ചുമതല ഗോക്കളുടെ കുട്ടികളെ മേയ്ക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പശുവിന് ഒരു പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അദ്ദേഹം പറഞ്ഞത്, ഗോപരിപാലനം എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
അതിനെ ഭാരതീയ സംസ്കാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന, സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ബാലഗംഗാധര തിലകൻ, അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്നെ വേണമെങ്കിൽ വധിച്ചുകൊള്ളൂ, പക്ഷേ ഒരു കാരണവശാലും ഗോക്കളെ വധിക്കരുത് എന്നുള്ളതാണ്. ഏറ്റവും വലിയ പ്രകൃതി സ്നേഹിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം എല്ലാം എളുപ്പത്തിൽ കൈകാര്യം ചെയ്തതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ഒട്ടനവധി വെല്ലുവിളികളെ നേരിട്ടാണ് അദ്ദേഹം തന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോയത്. ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കഴിവിനെ മനസ്സിലാക്കി ആ കഴിവിൽ അസൂയ പൂണ്ട ദേവേന്ദ്രൻ 7 ദിവസക്കാലം അദ്ദേഹത്തിന്റെ വാസസ്ഥലത്ത് ആ ഗ്രാമത്തിൽ മഴ പെയ്യിക്കുകയുണ്ടായി. തുള്ളിക്കൊരു കുടം എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത് എങ്കിൽ ആനയുടെ തുമ്പിക്കൈ വലിപ്പത്തിലുള്ള ഓരോ തുള്ളി മഴ പെയ്യുമ്പോഴും അവിടെ ജലം ഉയരാൻ തുടങ്ങി. അങ്ങനെ ഉയർന്നു വന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഗോവർദ്ധനഗിരിയെ തന്റെ ചെറുവിരലിൽ ഉയർത്തിപ്പിടിച്ചു. 7 ദിവസക്കാലം മഴ പെയ്യിച്ചിട്ടും ആ പ്രകൃതിയുടെ ആ ക്ഷോഭത്തെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും ആ നാട്ടിലെ പരിപൂർണമായ ജീവജാലങ്ങളെ, സർവചരാചരങ്ങളെയും അദ്ദേഹത്തിന് സംരക്ഷിച്ചെടുക്കാൻ സാധിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇന്നൊരു ധാരണയുണ്ട്, നാം ഇന്ന് ജീവിക്കുന്ന ചുറ്റുപാട് മുഴുവൻ മനുഷ്യൻ ഉപയോഗിക്കാനുള്ളതാണ് എന്ന്. ഈശ്വരൻ മനുഷ്യന് വേണ്ടിയാണ്, പ്രകൃതി മനുഷ്യന് വേണ്ടിയാണ്, പ്രകൃതിയിലെ സമ്പത്ത് മനുഷ്യന് വേണ്ടിയാണ്, പ്രകൃതിയുടെ എല്ലാ സൗകര്യങ്ങളും മനുഷ്യന് വേണ്ടിയുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആക്രാന്തവും മുന്നോട്ട് പോകുന്നത്. നമ്മളൊക്കെ പാപചിന്ത ഉള്ളവരാണ്. മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം പാപചിന്തയില്ല. മൃഗങ്ങളുടെ തത്വം എന്ന് പറയുന്നത് ഗോക്കളുടെ തത്വമാണ്. അതുകൊണ്ടാണ് അതിനെ ഗോത്വം എന്ന് പറയുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ തത്വം ഏത് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ നിർവചിച്ചിട്ടുണ്ട്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ തത്വം എന്ന് പറയുന്നത്. ആ മനുഷ്യത്വത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഗുരുഭൂതന്മാരെയും ആചാര്യന്മാരെയും അതുപോലെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ അവരുടേതായ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും കാണേണ്ടത്. നമ്മൾ എല്ലാവരെയും ആദരിക്കണം, എല്ലാവരെയും അംഗീകരിക്കണം, എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഒരു ഉത്തമമായ ഗ്രാമസങ്കല്പത്തെ സൃഷ്ടിക്കാൻ കഴിയൂ. അത്തരത്തിലുള്ള ഗ്രാമങ്ങളിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ തനതായ സമ്പത്തിനെ കൈവരിക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ കെമിക്കലുകൾ കലർത്തിയ, ഇപ്പോഴൊക്കെ ലഹരിക്കു വേണ്ടി രാസലഹരി വരെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. പഴയ കള്ളുഷാപ്പുകളും മറ്റുള്ളതൊക്കെ പോയി. ഇപ്പൊ പുതിയ തലമുറയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് രാസലഹരി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വസ്തുക്കൾ പോലും രാസം കലർത്തിയ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ മുഴുവൻ അത്തരത്തിൽ കൃത്രിമമായി ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ ഒരു തീരുമാനമെടുത്തു എങ്കിൽ അത് ആ ഒരു കാലഘട്ടത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. വരും നാളുകളിൽ ആ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കണം, എത്രത്തോളം ശാസ്ത്രബോധത്തോടു കൂടിയാണ് അദ്ദേഹം തന്റെ നാടിനെ, തന്റെ വളർത്തച്ഛനായ നന്ദഗോപനെ അടക്കം ഉപദേശിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. ദേവേന്ദ്രനല്ല മഴ പെയ്യിക്കുന്നത് കാർമേഘങ്ങളെ തടുത്തു നിർത്തി ഗോവർദ്ധനഗിരിയെയാണ്. അപ്പോൾ ആ ഗോവർദ്ധനഗിരിയാണ് തടുത്തു നിർത്തി മഴ പെയ്യിക്കുന്നത് എങ്കിൽ ഈ നാട്ടിൽ ഐശ്വര്യ സമ്പൂർണമായ ഫലഭൂയിഷ്ടമായ ഒരവസ്ഥ ഉണ്ടാക്കുന്നത് എങ്കിൽ ആ ഗോവർദ്ധനഗിരിയെയാണ് പൂജിക്കേണ്ടത്, അതിനെയാണ് സംരക്ഷിക്കേണ്ടത്. നമ്മൾ സംരക്ഷിക്കുന്നുണ്ടോ? ഒരു മൃഗത്തിനെ സംബന്ധിച്ചിടത്തോളം അത് എത്ര ക്രൂരമൃഗമായാലും അതിന്റെ ഒരു ദിവസത്തെ ഭക്ഷണം അതിന് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് മറ്റൊരു മൃഗത്തെയും ഉപദ്രവിക്കില്ല, കൊലപ്പെടുത്തില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാവിന്റെ രസനേന്ദ്രിയങ്ങളെ ത്രസിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ളത് മുഴുവൻ നമ്മൾ വാരിക്കൂട്ടുകയാണ്. നമുക്കറിയാം നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല എങ്കിലും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എത്രത്തോളം സ്വന്തമാക്കാൻ കഴിയുമോ അത്രത്തോളം ഭൂമിയെയും പ്രകൃതിയെയും പ്രകൃതി സമ്പത്തിനെയും നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് പ്രകൃതി ദുരന്തങ്ങളായി തിരിച്ചടിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ ഏതൊക്കെയാണോ ആ കാര്യങ്ങളെ ശാസ്ത്രീയമായ തലത്തിൽ തന്നെ കണ്ടുകൊണ്ട് അതിനുവേണ്ടി മുന്നോട്ട് വരണം എന്ന് ഭഗവാൻ കൃഷ്ണൻ അവിടെ ഓർമ്മിപ്പിക്കുകയാണ്.
തീർച്ചയായും നമുക്കറിയാം, നമ്മളൊക്കെ ജീവിക്കുന്നത് ചില പ്രത്യേകമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. വിദ്യാഭ്യാസം വേണം. ആ വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ നമുക്ക് വിജയമുണ്ടാകണം. വിജയമുണ്ടായാൽ മാത്രം പോരാ, നമുക്ക് ധനമുണ്ടാകണം, ജോലി കിട്ടണം. ജോലി കിട്ടിയാൽ മാത്രം പോരാ, നമുക്ക് സുഖമുണ്ടാകണം. സുഖം മാത്രം ഉണ്ടായാൽ പോരാ, അത് അനുഭവിക്കാനുള്ള ആരോഗ്യവും ആയുസ്സും വേണം. അതോടൊപ്പം തന്നെ നമുക്ക് സൗന്ദര്യമുണ്ടാകണം, നമുക്ക് കുടുംബ സൗഖ്യമുണ്ടാകണം. അങ്ങനെ 8 തരത്തിലുള്ള സുഖങ്ങളെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ചില കാര്യങ്ങളെ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ എന്തുകൊണ്ട് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി അടക്കമുള്ള ആഘോഷങ്ങളിൽ നമ്മൾ എല്ലാവരെയും പങ്കാളികളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആദ്യത്തെ കാലഘട്ടം എന്ന് പറയുന്നത് കൃതയുഗമായിരുന്നു. നമ്മുടെ 360 വർഷമാണ് ദേവന്മാരുടെയും പിതൃക്കളുടെയും ഒരു വർഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ 360 ദിവസമാണ് അവരുടെ ഒരു ദിവസം. അങ്ങനെ 360 വർഷങ്ങൾ ചേർന്ന 4800 ദേവവർഷമായിരുന്നു ആദ്യത്തെ യുഗത്തിന്റെ ആയുസ്. അതിന്റെ പേരാണ് കൃതയുഗം. എല്ലാവരും പരിശുദ്ധന്മാരായിരുന്നു, എല്ലാവരും സത്യസന്ധന്മാരായിരുന്നു, എല്ലാവരും ഈശ്വര വിശ്വാസികളായിരുന്നു. രണ്ടാമത്തെ യുഗം പിറന്നു, അത് ത്രേതായുഗം. ഒരു പകുതി ഭാഗം, ഒരു കാൽഭാഗം, ആ കാൽഭാഗം അവിശ്വാസികളായി, 3/4 ഭാഗം വിശ്വാസികൾ. നമുക്കറിയാം, 10 കുട്ടികൾ ഉള്ളതിൽ ഒരു കുട്ടി മോശമാണ് എങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയും പറയും അവനോട് കൂട്ടുകൂടരുത് എന്ന്. 4800 ദേവവർഷം ആയുസ്സുണ്ടായിരുന്ന കൃതയുഗത്തിൽ നിന്ന് മാറി ത്രേതായുഗം വന്ന സമയത്ത് കാൽഭാഗം അവിശ്വാസികൾ ഉണ്ടായ സന്ദർഭത്തിൽ ബ്രഹ്മദേവൻ പറഞ്ഞു, ഞാൻ ഇതിന് പഴയതിന്റെ ആയുസ് കൊടുക്കില്ല. അദ്ദേഹം അതിന്റെ ആയുസ് കാൽഭാഗം കുറച്ചു, 3600 ദേവവർഷമാക്കി. പക്ഷേ പരിപൂർണമായും വിശ്വാസികൾ ഉണ്ടായിരുന്ന യുഗത്തിൽ സംവത്സരങ്ങൾ നീണ്ട തപസ്സിലൂടെ ഈശ്വരനെ സാക്ഷാത്കരിച്ച കാലത്തിൽ നിന്ന് മാറി 12 വർഷം യാഗം നടത്തിയാൽ ഈശ്വരനെ സാക്ഷാത്കരിക്കാമെന്ന് അദ്ദേഹം കുറിച്ചു വെച്ചു. അവിടെ കാൽഭാഗം അധർമ്മം വന്ന സന്ദർഭത്തിലാണ് ധർമ്മത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആയുധമെടുത്തത്. അദ്ദേഹം പൂജാതനായത് ആയുധമെടുത്തത്. ദ്വാപരയുഗം, പകുതി ആൾക്കാർ അവിശ്വാസികളും പകുതി വിശ്വാസികളും. ബ്രഹ്മദേവൻ ആ യുഗത്തിന്റെ കുറച്ച് 2400 ദേവവർഷമാക്കി. പൂജകളും അർച്ചനകളും നടത്തിയാൽ, 1 മാസം പൂജയും അർച്ചനയും നടത്തിയാൽ ഈശ്വരനെ സാക്ഷാത്കരിക്കാമെന്ന് പറഞ്ഞു. അവിടെ സഹോദരങ്ങൾ തമ്മിൽ അധികാരത്തിന് വേണ്ടിയുള്ള തർക്കമുണ്ടായി. പാണ്ഡവരും കൗരവരും തർക്കം നടക്കുന്ന സന്ദർഭത്തിൽ ഭഗവാൻ ഇടപെട്ടു. പക്ഷെ കൗരവർ അതിന് തയ്യാറായില്ല, സന്ധി ചെയ്യാൻ തയ്യാറായില്ല. അങ്ങനെ 18 ദിവസത്തെ മഹാഭാരത യുദ്ധം നടന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ ആയുധമെടുപ്പിച്ചുകൊണ്ട്, അദ്ദേഹം നിരയായുധനായിക്കൊണ്ട് ആ യുദ്ധത്തെ മുന്നിൽ നിന്ന് നയിച്ചു. അങ്ങനെ ധർമ്മം വിജയിച്ചു, അധർമ്മം പരാജയപ്പെട്ടു. ഇന്ന് നാം ജീവിക്കുന്ന യുഗം കലിയുഗം. തർക്കങ്ങൾ കൂടും. സഹോദരങ്ങൾ തമ്മിൽ സ്വത്തിനു വേണ്ടിയുള്ള തർക്കം, അധികാരത്തിന് വേണ്ടിയുള്ള തർക്കം, അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് പണ്ട് ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആയുധമെടുത്തും ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിൽ ആയുധമെടുപ്പിച്ചുമാണ് ധർമ്മത്തെ നിലനിർത്തിയത് എന്നുള്ള ആപ്തവാക്യത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി ഒരാൾ മരിച്ചയാൾ അധർമ്മിയും ജയിച്ചയാൾ ധർമ്മിഷ്ഠനുമാണ് എന്ന് നീതിന്യായ വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ തലമുറ നമ്മളെ അംഗീകരിക്കില്ല. അവിടെയാണ് ദ്വാപരയുഗത്തിന്റെ അവസാനം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം കലിയുഗം പിറക്കുന്നതിന് തൊട്ടു മുൻപ് നാരദ മഹർഷി അദ്ദേഹത്തിന്റെ പിതാവായ ബ്രഹ്മദേവനെ കാണാൻ വേണ്ടി ചെല്ലുന്നത്. അങ്ങനെ ചെന്ന സമയത്ത് പിതാവ് ചോദിച്ചു മകനോട്, നീ വന്നതിന്റെ ഉദ്ദേശം എന്താ? മകൻ പറഞ്ഞു, പിതാവെ, വരാൻ പോകുന്നത് കലിയുഗമാണ്. 4 പേരെ കണ്ടാൽ 3 പേർ അവിശ്വാസികളും ഒരാൾ മാത്രം വിശ്വാസിയുമാകുന്ന യുഗം. പരസ്പരം സ്നേഹമില്ല. നമ്മളൊക്കെ ഇന്ന് പത്രങ്ങളും ചാനലുകളും വായിക്കുന്നവരാണ്. അച്ഛൻ അറിയില്ല എൻ്റെ മകളാണ് ഇത്, എൻ്റെ മകളെ ഞാൻ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്ന്. പലപ്പോഴും അച്ഛന്മാർ മക്കളെ പീഡിപ്പിച്ചതിന് ജയിലുകൾ കയറി ഇറങ്ങുന്നു, കോടതികൾ കയറി ഇറങ്ങുന്നു.
ബന്ധങ്ങളെക്കുറിച്ച് ബോധമില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാത്രമേ ബന്ധങ്ങളുള്ളൂ. മൃഗങ്ങൾക്ക് ബന്ധമെന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് വലിയച്ഛനുണ്ട്, വലിയമ്മയുണ്ട്, ഇളയച്ഛനുണ്ട്, ഇളയമ്മയുണ്ട്, അമ്മാവനുണ്ട്. അത്തരത്തിലുള്ള ബന്ധം, സാഹോദര്യ ബന്ധം, ഈ ബന്ധങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ഇന്ന് വിസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈശ്വരനെ സാക്ഷാത്കരിക്കേണ്ടത് എന്ന് ചോദിച്ച സമയത്താണ് ബ്രഹ്മദേവൻ 16 32 അക്ഷരമുള്ള ഒരു മന്ത്രം നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന 16 അക്ഷരവും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന 16 അക്ഷരവും. അങ്ങനെ 16 32 അക്ഷരമുള്ള നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ കലിയുഗത്തിനകത്ത് ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഇത്തരം ആശങ്ങളിൽ ആ നാമമന്ത്രവും ജപിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ബ്രഹ്മദേവൻ പറഞ്ഞിട്ടുണ്ട്, സംഘേ ശക്തി കലയുഗേ, സംഘടിതമായ ശക്തി കൊണ്ടല്ലാതെ, അത് രാഷ്ട്രീയമായാലും മതമായാലും സമുദായമായാലും കലാസാംസ്കാരികമായ കൂട്ടായ്മകളായാലും സംഘടിതമായ ശക്തി കൊണ്ടല്ലാതെ നമുക്കിന്ന് നിലനിൽപ്പില്ല. ആ സംഘടിതമായ ശക്തിയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാനാണ് എല്ലാവരും ഒരേ മനസ്സോടുകൂടി ആ ഭഗവത് മന്ത്രത്തെ ജപിച്ചുകൊണ്ട് ശോഭായാത്രയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഊർജം വരികയാ. ഇവിടെ ഓംകാരം മുഴക്കുന്നത് നിങ്ങൾ കേട്ടു. എന്താണ് ഓംകാരത്തിന്റെ പ്രത്യേകത? പ്രണവ മന്ത്രമാണ്. ആ മന്ത്രത്തിനകത്ത് കടലിന്റെ ഇരമ്പലുണ്ട്, കാറ്റിന്റെ സീൽക്കാരമുണ്ട്, ഇടിയുടെ മുഴക്കമുണ്ട്. ഈ 3 ശബ്ദങ്ങളും ഒരുമിച്ച് ചേരുന്നതാണ് ഓംകാരം എന്ന് പറയുന്ന ശബ്ദം. ആ വാക്കുരിയിടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് അത് മുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ രക്തചംക്രമണത്തെ അത് ത്വരിതപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ഓരോ മന്ത്രവും ഓരോ തരത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നവയാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ ഒരു ജീവിതകഥയെ ആസ്പദമാക്കി, ആ ഒരു സംഭവത്തെ ആസ്പദമാക്കി നമ്മൾ ആഘോഷങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ ആ ഭഗവാൻ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് അമീബിയ എന്ന് പറയുന്ന മസ്തിഷ്ക രോഗം നമ്മളെ ബാധിക്കുകയാണ്. എന്താ രോഗം ബാധിക്കാനുള്ള കാരണം? തലച്ചോറിനെ തിന്നുന്ന ജീവിയാണ് ഈ അമീബ എന്ന് പറയുന്നത്, ആ മസ്തിഷ്കത്തെ ബാധിക്കുന്നത്. ഡെങ്കി നമ്മുടെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റുകളെ നശിപ്പിക്കുന്നു എങ്കിൽ, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളെ നശിപ്പിക്കുന്നു എങ്കിൽ, നമ്മുടെ തലച്ചോറിനെ നശിപ്പിക്കുന്ന മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു അസുഖം നമ്മളെ ബാധിക്കുകയാണ്. എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ വാട്ടർ ടാങ്കുകൾ കൃത്യമായി വൃത്തിയാക്കണം. നമ്മൾ കുളിക്കുന്ന ആ പ്രദേശത്ത് നമ്മൾ കുളത്തിൽ നിന്നാണ് എങ്കിൽ അവിടെ വെള്ളം ശുദ്ധമാണോ എന്ന് നോക്കണം. ഒഴുകുന്ന വെള്ളത്തിൽ സാധാരണ ഇത് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ മലീമസമാക്കപ്പെട്ട് കിടക്കുന്ന ആ ജലാശയങ്ങളിലും ഒഴുകുന്ന വെള്ളത്തിലും കുളിച്ചു കഴിഞ്ഞാൽ ഈ രോഗം പടരുന്നു എങ്കിൽ നമ്മുടെ ജലം പോലും വിശ്വസിച്ച് കുടിക്കാൻ കഴിയാത്ത, ഉപയോഗിക്കാൻ കഴിയാത്തതാണ് എങ്കിൽ ഒരിക്കലും ഈ രോഗത്തെ പിടിച്ചു കെട്ടാൻ കഴിയില്ല. അതുകൊണ്ടാണ് പവിത്രമായ വെള്ളമൊഴുകുന്ന ആ കാളിന്തിയിൽ, അവിടെ കാളിന്തിയിൽ കുളിക്കാൻ വന്ന ആ ഒരു രാക്ഷസനെ, കാളിയനെ ഭഗവാൻ നിഗ്രഹിക്കാനുള്ള കാരണം ഗോക്കൾ കുടിക്കുന്നതാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ മിനറൽ വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ പോരെ, ശുദ്ധീകരിച്ച വെള്ളം കുടിച്ചാൽ പോരെ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മുടെ വീട്ടിലെ മൃഗങ്ങൾക്ക് നമ്മൾ ഒരിക്കലും ശുദ്ധീകരിച്ച വെള്ളം കൊടുക്കില്ല. തോട്ടിലെ വെള്ളം, കിണറ്റിലെ വെള്ളം, ടാങ്കിലെ വെള്ളം, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ ദിവസവും കോഴിയും മത്സ്യവും ഇല്ലാതെ ഭക്ഷണം ഇറങ്ങാത്തവരാണ്. ആ കോഴിക്ക് കൊടുക്കുന്ന വെള്ളം ഏത് വെള്ളമാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ ഉപയോഗിക്കുന്ന വെള്ളം, ആ ശുദ്ധീകരിച്ച വെള്ളം ഒരിക്കലും അവയ്ക്ക് കൊടുക്കില്ല. കാരണം അത് നമുക്ക് അത്ര പ്രാധാന്യമുള്ളതല്ല, നമുക്കൊരു വിഷയവുമില്ല. അത് വളർന്നാൽ മതി, വിൽപ്പന ചരക്കാക്കാൻ സാധിച്ചാൽ മതി, അതിനെ ഭക്ഷണമാക്കാൻ സാധിച്ചാൽ മതി. അതിലൂടെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ബാലഗോകുലം ഇത്തവണ പ്രാധാന്യം നൽകുന്നത് ഗ്രാമത്തിന്റെ വിശുദ്ധിയുടെ കാര്യത്തിൽ. കാരണം ഗ്രാമങ്ങളിലാണ് നല്ല വെള്ളം കിട്ടിയിരുന്നത്, ഗ്രാമങ്ങളിലാണ് നല്ല വായു നമുക്ക് കിട്ടിയിരുന്നത്, ഗ്രാമങ്ങളിലാണ് എല്ലാ ഭക്ഷണങ്ങളും നല്ലതായി നമുക്ക് കിട്ടിയിരുന്നത്. അന്ന് ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് വസ്തുക്കൾ പോകുന്ന സമയത്ത് ഗ്രാമങ്ങളിലേക്ക്, ഗ്രാമാന്തരങ്ങളിലേക്ക് നമുക്ക് ഭക്ഷിക്കാനുള്ളത് എത്തപ്പെടേണ്ടുന്ന അവസ്ഥയിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ആ ഗ്രാമത്തെ പരിപൂർണമായും സംരക്ഷിച്ചു നിർത്തിയാൽ, ആ ഗ്രാമത്തിന്റെ വിശുദ്ധിയെയും ചൈതന്യത്തെയും പരിപൂർണമായും കൊണ്ടുവരാൻ സാധിച്ചാൽ മാത്രമേ നമ്മുടെ ബാല്യങ്ങൾ സഫലമാകുക
വ്യക്തമാകുകയുള്ളൂ. അതുകൊണ്ടാണ് ആ കാളിയനോട് ഭഗവാൻ പറഞ്ഞത്, എന്റെ ഗോക്കൾ കഴിക്കുന്ന, എന്റെ നാട്ടിലെ ജനങ്ങൾ കുടിക്കുന്ന ആ വെള്ളത്തെ മലീമസപ്പെടുത്താൻ നീ വന്നാൽ നിനക്ക് ഒരു തരത്തിലും അതിൽ ഇളവ് നൽകാൻ കഴിയില്ല. അങ്ങനെയാണ് കാളിയ മർദ്ദനം നടക്കുന്നത്. ഇന്നത്തെ ആധുനിക ജീവിതവുമായി പരിശോധിച്ചു നോക്കുമ്പോൾ ഭഗവാന്റെ ജീവിതത്തിലെ ഓരോ സന്ദർഭവും നമുക്ക് നൽകുന്നത് വലിയ ഉത്തമമായ സന്ദേശങ്ങളാണ്. അദ്ദേഹം വളരെ ശക്തനാണ് എങ്കിൽ പോലും ന്യായത്തെ അദ്ദേഹം അംഗീകരിച്ചിരുന്നു. ഏറ്റവും വലിയ മതേതരവാദിയും ഏറ്റവും വലിയ ജനാധിപത്യവാദിയുമായിരുന്നു അദ്ദേഹം. കാരണം കംസന്റെ വധത്തിന് ശേഷം ആ കംസന്റെ ഭാര്യമാർ എന്ന് പറയുന്നത് ജരാസന്ധന്റെ ജരാസന്ധന്റെ സഹോദരിമാരാണ് കംസനെ വിവാഹം കഴിച്ചത്. അങ്ങനെ കംസൻ വധിക്കപ്പെട്ട സന്ദർഭത്തിൽ ഉഗ്രസേനൻ വീണ്ടും മധുരയുടെ രാജാവായി. അങ്ങനെ രാജാവായ സന്ദർഭത്തിൽ ആ രാജ്യത്തെ 18 പ്രാവശ്യം ജരാസന്ധൻ ആക്രമിച്ചു. 18 പ്രാവശ്യം അദ്ദേഹം ആ രാജ്യത്തെ ആക്രമിച്ചു. നമ്മുടെ ഈ ദേശത്തെ ആക്രമിക്കാൻ വന്ന വൈദേശിക ശക്തികൾ എങ്ങനെയാണോ തുടർച്ചയായ അക്രമങ്ങൾ അഴിച്ചുവിട്ടത്, അതുപോലെ ജരാസന്ധൻ ആക്രമിക്കുന്ന സന്ദർഭത്തിൽ ഭഗവാനോട് എല്ലാവരും ചെന്ന് പറഞ്ഞു, മധുരയിൽ എല്ലാവരും ചെന്ന് പറഞ്ഞു, എന്തിനാണ് ജരാസന്ധനെ ഇത്രയും നിലനിർത്തുന്നത്? ആ ജരാസന്ധനെ നിമിഷം കൊണ്ട് അദ്ദേഹം അങ്ങേക്ക് ഇല്ലാതാക്കാൻ കഴിയുമല്ലോ, പിന്നെ എന്തിനാണ് ഈ ദുഷ്ടനെ വെച്ചേക്കുന്നത് എന്നുള്ള ആ ചോദ്യം ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ജരാസന്ധന്റെ മരണം ആരുടെ കയ്യിൽ നിന്നാണ് എന്നുള്ളത് നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് മറ്റൊന്നും സംഭവിക്കാൻ പാടില്ല. പിന്നെ ജരാസന്ധന്റെ പിന്നിൽ ഒരു ന്യായമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ചിന്താഗതി അനുസരിച്ച് തന്റെ സഹോദരിമാരുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്കോ ഭാര്യമാർക്കോ ആണ് രാജ്യാധികാരം ലഭിക്കേണ്ടത്. അപ്പോൾ അത് ഉഗ്രസേനന് കൊടുത്തത് ശരിയല്ല. നിലവിൽ അദ്ദേഹത്തെ വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹം ആ നാടിന്റെ രാജാവായിരുന്നു. ആ നാടിന്റെ രാജാവായതുകൊണ്ടാണ് ജരാസന്ധൻ അദ്ദേഹത്തിന് പെങ്ങളമാരെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. ആ ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തിന്റെ അവകാശം മുമ്പാര് ഭരിച്ചിരുന്നു എന്നുള്ളതല്ല അവിടെ കാര്യം. ആരാണോ അന്ന് ഭരിച്ചിരുന്നത് അവരുടെ വരുന്ന തലമുറയ്ക്കാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജരാസന്ധൻ ഇങ്ങനെ അക്രമം നടത്തുന്നത്. മരണം വരെ നടത്തിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ സമയം വരുന്നത് വരെ നടത്തിക്കൊള്ളട്ടെ, നമുക്ക് ഇവിടം വിട്ട് ദ്വാരകയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവിടെ അദ്ദേഹം അത് സ്ഥാപിച്ചു. ദ്വാരകയിൽ അവിടെ കൊട്ടാന്നത് ആരുടെ കൂടെയാണ് പോകുന്നത് എന്ന്. നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടി വൈകിട്ട് ഇന്ന് വാഹനത്തിലാണ് വരുന്നത് എങ്കിൽ 5 മണിക്ക് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമെങ്കിൽ, വീടിന് മുന്നിൽ ഇറങ്ങുമെങ്കിൽ, ആ 5 മണിക്ക് ആ ബസ് എത്തിയില്ല എങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് ആധിയുണ്ടാകും. നമ്മൾ ബസ്സിലെ ഡ്രൈവറെ വിളിക്കും, കിട്ടിയില്ല എങ്കിൽ സ്കൂളിലെ പ്രിൻസിപ്പാളെയോ ഹെഡ്മാഷെയോ വിളിക്കും. നമ്മൾ ആശങ്കാകുലരാകും, അല്ലേ? ഇന്ന് പല വീടുകളിലും യുവത്വങ്ങളെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയാണ്. എത്ര മണിക്കാണ് പോകുന്നത്, എത്ര മണിക്കാണ് വരുന്നത് എന്നറിയില്ല. ഇപ്പൊ ഇന്ത്യ അമേരിക്കയും അമേരിക്ക ഇന്ത്യയുമായി മാറുകയാണ്. കാരണം ഇവിടെ പലപ്പോഴും നമ്മുടെ കുട്ടികൾ ഇറങ്ങുന്നത് 12 മണിക്കും 1 മണിക്കുമാണ്. എഴുന്നേൽക്കുന്നത് ലീവുള്ള ദിവസം 12 മണിക്കും 1 മണിക്കുമാണ് ഉച്ചയ്ക്ക്. അപ്പോൾ ഇവിടെ ആ നാടിന്റെ അവസ്ഥയാണോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ യുവത്വം എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മളാണ്. അന്ന് ആ അമ്മ അന്ധത സ്വീകരിച്ചുകൊണ്ട് തന്റെ മക്കൾ വഴിതെറ്റി പോകുന്നത് കാണാൻ മനസ്സിലാക്കി അതിന് ശ്രമിച്ചില്ല. അവസാനം യുദ്ധഭൂമിയിൽ അശ്രമയിൽ എല്ലാം നഷ്ടപ്പെട്ട സന്ദർഭത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഉൾക്കാഴ്ച തരാൻ ആവശ്യപ്പെടുകയാണ്. അത് ഭഗവാൻ ഉൾക്കാഴ്ച കാണിച്ചു കൊടുത്തു. അങ്ങനെ ഉൾക്കാഴ്ച കാണിച്ചു കൊടുത്ത് അത് കണ്ടുകൊണ്ട് ഭഗവാന്റെ ആ ഒരു സാമീപ്യത്തിൽ ഈ യുദ്ധഭൂമിയിൽ നടന്ന ഭീകരമായ അവസ്ഥകളെ മുഴുവൻ ആ അമ്മ കണ്ടു. തന്റെ ഓരോ മക്കളായി മരിച്ചു കിടക്കുന്നത് കണ്ടു. അവസാനം ദുര്യോധനന്റെ സമീപത്തേക്ക് എത്തി ആ അമ്മ കൃഷ്ണനോട് പറഞ്ഞു, നീ ഒരാളാണ് ഇതിന് കാരണം. നീ വിചാരിച്ചാൽ യുദ്ധം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. നീ അതിന് ശ്രമിക്കാത്തത് കൊണ്ടാണ് യുദ്ധമുണ്ടായത്. അർജുനനെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചത് നീയാണ്. അർജുനൻ യുദ്ധഭൂമിയിൽ തളർന്നിരിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് അർജുനൻ തളർന്നിരുന്നു. അർജുനൻ ചോദിച്ചു, ഇത് ഏത് ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ യുദ്ധം ചെയ്യേണ്ടത്? പിതാവിന് തുല്യനായ ഭീഷ്മ പിതാമഹൻ, ഗുരുനാഥനായ ദ്രോണാചാര്യർ, കൃപാചാര്യർ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, വലിയച്ഛന്മാർ, അമ്മാവന്മാർ, ഇളയച്ഛന്മാർ, ഇവരെയൊക്കെ കൊന്നുകൊണ്ട് ഞാൻ രാജ്യം നേടിയാൽ അതെങ്ങനെയാണ് ധർമ്മത്തിന്റെ ഭാഗമാവുക? എന്നെ കൊണ്ട് എന്തിനാണ് ഇത് ചെയ്യിക്കുന്നത് എന്ന് ചോദിച്ച സമയത്ത് അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, അല്ലയോ അർജുന, നീ പങ്കെടുത്താലും പങ്കെടുത്തില്ല എങ്കിലും കുരുക്ഷേത്ര യുദ്ധം നടക്കും.
നീ പങ്കെടുത്താലും ഇല്ലെങ്കിലും കുരുക്ഷേത്ര യുദ്ധം നടക്കും. ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട് ആര് ജീവിക്കണം ആര് മരിക്കണം എന്നുള്ളത്. അപ്പോൾ നിനക്കിതൊരവസരമായി വന്നിരിക്കുകയാണ്. ഞാൻ നൽകിയിരിക്കുന്ന അവസരമാണ്. കാരണം മറ്റാരും യുദ്ധപ്രാവീണ്യമില്ലാത്തവരായിട്ടല്ല നിനക്ക് ഈ ചുമതല കിട്ടിയത്. നിന്നെ ഞാനിത് ഏൽപ്പിച്ചത് നിനക്ക് ഞാനൊരു അവസരം തരികയാണ്. അപ്പോൾ എന്താ ചിന്തിക്കേണ്ടത്? എന്നിലേക്ക് ഒരു അവസരം വന്നിരിക്കുന്നു. നമ്മളോടൊരു സഹായം ചോദിച്ചാൽ അദ്ദേഹത്തിന് അത് സഹായം കിട്ടിയേ തീരൂ എങ്കിൽ നമ്മൾ സഹായിച്ചില്ല നീയാണ്. അതുപോലെ ഏതുപോലെയാണോ ഇപ്പോൾ ഇവരുടെ ഭാര്യമാർ നിലവിളിക്കുന്നത്, ഏതുപോലെയാണോ ദുര്യോധന അടക്കമുള്ളവരുടെ മക്കൾ കരയുന്നത്, അതേ കരച്ചിൽ നിന്റെ കാര്യത്തിൽ നിന്റെ വംശത്തിനും നീ മൂലം നേരിടേണ്ടി വരട്ടെ എന്ന് ആ അമ്മ ശപിക്കുകയാണ്. ഭഗവമ്മ ശപിക്കുകയാണ്. ഭഗവാൻ എന്തു പിഴച്ചു? ഭഗവാൻ ഒന്നും ചെയ്തിട്ടില്ല. ആ അമ്മ കണ്ണന്ധയായി നടിച്ച് തന്റെ ഭർത്താവിന് അന്ധതയാണ്, അതുകൊണ്ട് കുട്ടികളെ നോക്കാൻ ആളില്ല, ഞാനാണ് എന്റെ ഭർത്താവിന്റെ കൂടെ കണ്ണായിട്ട് അവരെ നോക്കേണ്ടത് എന്ന് ആ അമ്മ അന്ന് തീരുമാനിച്ചിരുന്നു എങ്കിൽ കൗരവർക്ക് ഈ ഗതി വരില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ണു തുറന്ന് കാണണം. നമ്മൾ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കണം. എല്ലാം കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നവരുടെ കണ്ണായി മാറാൻ, എല്ലാം കേട്ടിട്ടും ഒന്നും ഞാൻ കേട്ടില്ല എന്ന് നടിച്ച് നടക്കുന്നവരുടെ കാതായി മാറാൻ, എല്ലാം പറയാൻ അറിയാമായിരുന്നിട്ടും എന്ത് പ്രശ്നം വരുന്ന സമയത്തും നിശബ്ദരായിരിക്കുന്ന നാവുള്ളിലേക്കിട്ട് നിശബ്ദരായിരിക്കുന്നവരുടെ കണ്ണും കാതും നാവുമാകാനുള്ള ദൗത്യത്തെ ഈ തലമുറയ്ക്ക്, പുതിയ ബാല്യത്തിന് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഉത്സവാഘോഷത്തിലൂടെ ബാലഗോകുലം ഉദ്ദേശിക്കുന്നത്. അവിടെ ഭഗവാന്റെ ജീവിതകഥയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവത്തെ കുറിച്ച് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഭഗവാനും കുചേലനും ഒന്നിച്ചു പഠിച്ചവരാ. നമുക്കറിയാം, കുട്ടികൾ ഇപ്പോൾ വർണ്ണ വ്യത്യാസമില്ലാതെ, വർഗ വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ ഒന്നിച്ചിരുന്ന് നന്നായി പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉള്ളവരാണ്. ഏത് അവസരത്തെയും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. കുചേലൻ, അദ്ദേഹം സുദാമ, അദ്ദേഹത്തിന്റെ ഭഗവാന്റെ കൂടെ പഠിച്ചയാളാ. അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് അവരിറങ്ങി. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇറങ്ങിയ സന്ദർഭത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെതായ വഴിക്ക് പോയി, സുദാമാവ് അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. അപ്പോൾ അദ്ദേഹം ധർമ്മം സ്വീകരിച്ചുകൊണ്ടാണ്, ഭിക്ഷാടനം എടുത്തുകൊണ്ടാണ് അദ്ദേഹം ജീവിതം തുടങ്ങിയത്. കുചേലൻ എന്തുകൊണ്ട് ഭിക്ഷാടനം നടത്താൻ തുടങ്ങിയെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നമ്മളൊക്കെ നമ്മുടെ വീട്ടിനടുത്ത് നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ ജോലിയില്ലാതെ നടക്കുമ്പോൾ ചോദിക്കില്ലേ, എന്താ ഇത്രയും വിവരമുണ്ടായിട്ടും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഒരു ജോലി കിട്ടാത്തത്? നിന്നെക്കാളും മാർക്ക് കുറഞ്ഞ ആ ആൾക്ക് കിട്ടിയല്ലോ, ഈ ആൾക്ക് കിട്ടിയല്ലോ, അപ്പൊ എന്തുകൊണ്ട് നിനക്കത് കിട്ടിയില്ല എന്നുള്ള ചോദ്യം നമ്മൾ സ്വാഭാവികമായും ഉന്നയിക്കും. കുചേലൻ വിദ്യാസമ്പന്നനായിരുന്നു. അങ്ങനെ വിദ്യാസമ്പന്നനായ കുചേലൻ എന്തിന് ഭിക്ഷാടനം എടുത്തു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് കുചേലൻ നമ്മൾ ഓർമ്മിക്കുകയാണ്. എന്താ നമ്മുടെ ധർമ്മം? നമ്മളൊക്കെ നമ്മുടെ തൊട്ടടുത്ത സഹോദരന്മാരോടൊന്ന് ചോദിക്കണം, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസം ഏതാ? അവര് പറയും, ഞങ്ങൾക്ക് പരിപാവനമായ മാസം റമദാൻ മാസമാണ്, സക്കാത്ത് കൊടുക്കുന്ന മാസം. ഒരു ഇസ്ലാമിക മതവിശ്വാസി തന്റെ സമാജത്തിന് തന്റെ വാർഷിക വരുമാനത്തിന്റെ 5% സക്കാത്തായിട്ട് കൊടുക്കണം. ഒരു ക്രിസ്തു മതത്തിലെ സഹോദരനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഒരു പള്ളി ഉണ്ടാകും, ആ പള്ളിയിലെ വികാരി തീരുമാനിക്കും എന്ത് ഞാൻ വർഷത്തിൽ ഇത്ര കൊടുക്കണം എന്റെ സമാജത്തിന് എന്നുള്ളത്. നമുക്കങ്ങനെ വല്ല കണക്കുണ്ടോ? നമ്മൾ ഉണ്ടെങ്കിൽ തന്നെ പറയും, വീട്ടിൽ അച്ഛനുണ്ട് വാങ്ങിക്കോ, അമ്മയുണ്ട് വാങ്ങിക്കോ, അല്ലെങ്കിൽ മൂത്തേട്ടൻ എവിടെയുണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് വാങ്ങിക്കോ. നമ്മൾ രക്ഷപ്പെടാൻ നോക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 3 കടങ്ങളുണ്ട്. വളരെ പ്രൗഢഗാംഭീര്യമായ സദസ്സാണ് നമ്മുടെ സദസ്സ്. ഗുരുനാഥന്മാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ആചാര്യന്മാരുണ്ട്, സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, എല്ലാ തരങ്ങളിലും പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അവരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, 3 കടങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും, വീട് കെട്ടിയ കടം, മക്കളെ പഠിപ്പിച്ച കടം, മക്കളെ കല്യാണം കഴിപ്പിച്ച കടം, ഇതൊക്കെയാണ് നമ്മുടെ കടങ്ങള് അല്ലേ? ഏതാ ഒന്നാമത്തെ കടം? ദേവന്മാരോടുള്ള കടം, ദേവഋണം. 7 സ്വർഗങ്ങളിൽ ഒന്നാമത്തെ സ്വർഗമാണ് ഭൂമി എന്ന് പറയുന്നത്. ഭൂമി, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ഈ ലോകം, തപോലോകം, ഭഗവാൻ ബ്രഹ്മദേവന്റെ ലോകം, സത്യലോകം, ഇങ്ങനെ 7 സ്വർഗങ്ങളാണ്. അതിൽ ഒന്നാമത്തെ സ്വർഗമാണ് ഭൂമി. ആ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ, ജനിക്കാൻ സൗഭാഗ്യം തന്ന ആ ഈശ്വരന്മാരോടുള്ള കടം ഒരു മനുഷ്യായുസ്സിൽ എത്ര പൂജ നടത്തിയാലും എത്ര വഴിപാട് നടത്തിയാലും നമുക്ക് കൊടുത്തു തീർക്കാൻ കഴിയില്ല. രണ്ടാമത്തേത് ഗുരുഭൂതന്മാരോട്, ജ്ഞാനത്തിന്റെ പ്രകാശത്തെ പകർന്നു തന്ന ഗുരുഭൂതന്മാർ എന്ന് പറയും.
നമ്മൾ വളരെ വിദഗ്ധമായി മോഷണം നടത്തുന്ന കള്ളനുമുണ്ടാകും ഒരു ഗുരു. ആ ഗുരുവിനെ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിന് നന്മ പ്രദാനം ചെയ്യുന്ന, ഇപ്പൊ ഒരു കത്തി ഡോക്ടറുടെ കയ്യിൽ കൊടുത്താൽ അദ്ദേഹം അത് ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കും. ഒരു കൊലപാതകിയുടെ കയ്യിൽ കൊടുത്താൽ ഒരു നല്ല മെച്ചപ്പെട്ട കത്തി, 1-2 കൂടി തട്ടാനുള്ള കത്തി കിട്ടി എന്ന് ചിന്തിക്കും. അങ്ങനെയുള്ള ഗുരുനാഥന്മാരെ അല്ല ഉദ്ദേശിക്കുന്നത്. നന്മയുടെ പ്രകാശത്തെ, സമാജത്തിന് നന്മ പ്രദാനം ചെയ്യുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രദാനം ചെയ്യുന്ന ആ ഗുരുഭൂതന്മാരോടുള്ള കടം ഒരു മനുഷ്യായുസ് കൊണ്ട് അവർക്ക് എത്ര ആദരവ് കൊടുത്താലും, അത്ര അവരെ ബഹുമാനിച്ചാലും ഒരിക്കലും നമുക്ക് കൊടുത്തു തീർക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കളോടുള്ള കടം, നമുക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കളോടുള്ള കടം. പലപ്പോഴും നമ്മൾ പറയുമല്ലോ, സ്വത്തോഹരി വെക്കുമ്പോ കൊടുത്തതാർക്കാ? കൊടുത്തത് മുഴുവൻ അവനാണ്. ഇപ്പൊ ആരാ നോക്കുന്നത്? ഞാനാണ്. വലിയ അഭിമാനത്തോടെ പറയും. അങ്ങനെ വലിയ അഭിമാനത്തോടെ പറഞ്ഞാലും, എന്ത് സൗകര്യം ചെയ്തു കൊടുത്താലും വയസ്സുകാലത്ത് അച്ഛനും അമ്മയെയും നോക്കേണ്ട ബാധ്യത മക്കൾക്കുണ്ട്. അപ്പോൾ അവരോടുള്ള കടം, അവർക്ക് എന്ത് സൗകര്യം ചെയ്തു കൊടുത്താലും നമുക്ക് തീർക്കാൻ വേണ്ടി കഴിയില്ല. ഈ 3 കടങ്ങളെ എങ്ങനെയാണ് തീർക്കേണ്ടത്? അവിടെയാണ് മറ്റ് സമാജങ്ങൾ നൽകുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ വാർഷിക വരുമാനത്തെ 12ആയി ഭാഗിക്കണം. ആ 12 ഭാഗത്തിൽ 2 ഭാഗം ഈശ്വരീയമായ കർമ്മങ്ങൾക്ക് മാറ്റിവെക്കണം, 1 ഭാഗം അത് ഗുരുപൂജയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം, 1 ഭാഗം പിതൃകർമ്മത്തിന് വേണ്ടി മാറ്റിവെക്കണം. അപ്പൊ 4 ഭാഗങ്ങളായി 3 കാര്യത്തിന്. 4ാമത്തെ കാര്യമുണ്ട്. അതാണ് നമ്മളോട് പലരും പറയും, മാനവ സേവയാണ് മാധവ സേവ. മനുഷ്യനെ സേവിച്ചു കഴിഞ്ഞാൽ ഈശ്വരനെ സേവിച്ചതിന് തുല്യമായി. പിന്നെ എന്തിനാണ് ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നത്? എന്തിനാണ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്? എന്തിനാണ് ഭജന പാടുന്നത്? എന്തിനാണ് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പോകുന്നത് എന്നുള്ള ചോദ്യം വരും. മനുഷ്യനെ സേവിച്ചാൽ പോരെ, ആ മനുഷ്യനെ സേവിക്കാൻ വേണ്ടി 1 ഭാഗം മാറ്റിവെക്കണം. അതാണ് ദരിദ്ര സേവ. എല്ലാ കാലത്തും എല്ലാ ഗൃഹങ്ങളിലും നമ്മുടെ സംസ്കാരം അത്തരത്തിലുള്ള ഒരു ഭാഗത്ത് മാറ്റിവെച്ചിരുന്നു. ആ ഭാഗത്തെ സ്വീകരിക്കാനാണ് കുചേലൻ തീരുമാനിച്ചത്. ധർമ്മത്തിന്റെ ഭാഗമായി ആ മാറ്റിവെച്ചിരിക്കുന്നതിനെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് കുചേലൻ ധർമ്മമെടുത്ത് ജീവിക്കേണ്ടുന്ന അവസ്ഥയിലെത്തിയത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സന്ദർഭത്തിൽ അദ്ദേഹം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് 2 കുട്ടികളായ സമയത്ത് രാവിലെ കിട്ടിയാൽ ആ രാവിലെ ഉണ്ടാക്കിയതല്ലാതെ ഉച്ചക്കില്ല. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാൽ രാത്രി കഴിക്കാനില്ല. അങ്ങനെയുള്ള അവസ്ഥ വന്ന സമയത്ത് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒന്ന് ഗൃഹനാഥൻ തളർന്നിരിക്കുന്ന സമയത്ത് അമ്മമാരാണ് അവരെ ഒന്ന് ഉത്തേജിപ്പിക്കുക. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് നോക്കിപ്പ, അല്ലെ, എന്തെങ്കിലും ഒരു പണി പറയപ്പ, എന്തെങ്കിലും നോക്ക്, എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞ് അവരെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കും, അവരെ ഒന്ന് ഉത്തേജിപ്പിക്കും, അവരുടെ ഒരു വിഷമമൊക്കെ മാറ്റി അവരെ ഒന്ന് ഉഷാറാക്കും. അപ്പോൾ അതുപോലെ കുചേലന്റെ ഭാര്യ കുചേലനോട് പറഞ്ഞു, നമ്മുടെ കാര്യം പോട്ടെ, അത് ചിന്തിക്കണ്ട, പക്ഷെ കുട്ടികളെ നോക്ക്, എല്ലും തോലുമായിരിക്കുന്നു. അപ്പൊ കുചേലൻ പറഞ്ഞു, ഞാനത് കാണാഞ്ഞിട്ടാണോ? നീ പറയുന്നത് കൊണ്ട് ഞാൻ കണ്ടെന്നല്ല, ഞാൻ നേരത്തെ കാണുന്നുണ്ട്. പക്ഷെ എന്താണ്, ഒരു നിവൃത്തിയുമില്ല. ഞാൻ എനിക്ക് കിട്ടുന്ന മുഴുവനും എവിടെയാണ് തരുന്നത്? ഇവിടെയാണ് തരുന്നത്. അങ്ങനെ തരുന്ന സന്ദർഭത്തിൽ എനിക്ക് കിട്ടിയതല്ലേ വാങ്ങാൻ പറ്റൂ, ഞാൻ എന്ത് ചെയ്യും? ഞാനും ഇത് കാണുന്നുണ്ട്. അപ്പോൾ പത്നി പറഞ്ഞു, അങ്ങയുടെ കൂട്ടുകാരൻ ശ്രീകൃഷ്ണൻ വലിയ നിലയിലല്ലേ, ഒന്ന് പോയി ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ അല്പം ഒരു ആശ്വാസം തരില്ലേ, എന്തെങ്കിലുമൊക്കെ നൽകില്ലേ എന്ന് പറഞ്ഞ സമയത്ത് ചിലർ അഭിമാനികളാണ്. കാരണം എത്ര ഗതികെട്ടാലും വെറുതെ ഒന്നും വാങ്ങാൻ അവർ ആഗ്രഹിക്കില്ല. പട്ടിണി കിടന്നാൽ പട്ടിണി കിടന്നു എന്നേ ഉള്ളൂ. പട്ടിണി മാറ്റാൻ അപ്പുറത്ത് പോയി എന്തെങ്കിലും വാങ്ങി ആ പട്ടിണി മാറ്റിയാൽ ആജീവനാന്തം ആള് പറയും, എന്താ നീ അന്ന് പട്ടിണി കിടന്ന സമയത്ത്, ആരും ചോറ് തരാത്ത സമയത്ത് ഞാനല്ലേ തന്നത്, തിന്നതിന്റെ എല്ലാം പോയി ഇല്ലേ? അന്ന് നീ ആ പട്ടിണി കിടന്ന സമയത്ത് നീ എവിടെയും വീട് ചാവേണ്ടതായിരുന്നു, ഞാനാണ് രക്ഷിച്ചത് നിന്നെ, എന്നിട്ട് ഇപ്പൊ നീ എന്റെ നേരെ വരുന്നോ എന്നുള്ള ചോദ്യം ചോദിക്കും. അതുകൊണ്ട് കുചേലൻ അതിന് നിൽക്കാറില്ല. പക്ഷേ കൂട്ടുകാരന്റെ അടുത്തേക്ക് മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി അദ്ദേഹം യാത്രയായി. പക്ഷേ ധർമ്മമനുസരിച്ച് ഒരു തടസ്സം. എന്താ, നമ്മളൊക്കെ ബന്ധു വീട്ടിൽ പോകുമ്പോ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങും. തൊട്ടടുത്ത കടയിൽ നിന്നോ ബേക്കറിയിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രൂട്ട് സ്റ്റാളിൽ നിന്നോ എന്തെങ്കിലും വാങ്ങും. അത് അവിടെ പട്ടിണിയായിട്ടല്ല, അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അവിടെയുള്ള കുട്ടികൾക്കും വയസ്സായവർക്കും അല്ലെങ്കിൽ രോഗികളായിട്ടുള്ളവർക്കും എന്തെങ്കിലും കഴിക്കാൻ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. വസ്ത്രദാനം, ഗോദാനം, ഭൂദാനം, അങ്ങനെയുള്ള ദാനകർമ്മങ്ങൾ നടത്തി ശീലമുള്ളവരാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ ഒന്നുമില്ലാത്ത സമയത്താണ് കുചേലന്റെ പത്നി വീട് മുഴുവൻ പരിശോധിച്ച് അല്പം പഴകിയ അവില് കിട്ടി, അത് പഴയ തുണിയിൽ പൊതിഞ്ഞ് കുചേലന് കൊടുത്തു. ഇതും കൊണ്ട് പോയിക്കോ, വേറെ ഇല്ല, ഒന്നും വാങ്ങാൻ പണവുമില്ല. അങ്ങനെ കുചേലൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിലെത്തി.
കൊട്ടാരത്തിൽ എത്തിയ ഉടൻ ഭഗവാൻ കുചേലനെ കെട്ടിപ്പിടിച്ചു. കുചേലൻ എന്താ ശ്രമിച്ചത്? ഈ അവിൽപ്പൊതി ഒളിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ സർവചരാചരങ്ങൾക്കും നാഥനായ ഭഗവാന്റെ മുമ്പിൽ, ഈ 14 ലോകങ്ങൾക്കും അധിപനായ ഭഗവാന്റെ മുമ്പിൽ ഒന്നും ഒളിപ്പിക്കാൻ സാധിക്കില്ല. അദ്ദേഹം അത് എടുത്തത് തുറന്നു. അതിൽ നിന്ന് ഒരു പിടി അവിൽ അദ്ദേഹം വാരി. ആ അവിൽ കഴിക്കാൻ തുടങ്ങുമ്പോൾ കുചേലൻ ഭയചകിതനായി. കാരണം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാവിലെ കഴിച്ചത് ഉച്ചക്ക് കഴിക്കേണ്ട ആവശ്യമില്ല, ഉച്ചക്ക് കഴിച്ചത് അദ്ദേഹത്തിന് രാത്രി കഴിക്കേണ്ട ആവശ്യമില്ല. അത്രയും സമ്പൽ സമൃദ്ധിയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ ഈ മുഷിഞ്ഞ ആ തുണിയിൽ പഴകിയ അവില് കൊണ്ടുവന്ന് ഞാൻ അത് വെക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു പിടി വാരി കഴിച്ചും ആ കൊട്ടാരത്തിലുള്ളവർ പ്രതികരിക്കുക എന്നുള്ളത് ചിന്തിച്ച് കുചേലൻ ഭയന്നു. കാരണം ഭഗവാനെ ഇത് തീറ്റിപ്പിക്കാനാണോ കൊണ്ടുവന്നത്, ഭഗവാനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണോ ഇതും കൊണ്ടുവന്നത് എന്ന ചോദ്യമുയരും. അപ്പോൾ അത് ഭയന്ന് നിൽക്കുന്ന കുചേലനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒന്നും സംഭവിച്ചില്ല, അവിൽ കഴിച്ചു. രണ്ടാമത്തെ പിടി അവിൽ വാരി അദ്ദേഹം കഴിക്കുന്ന സമയത്ത് കുചേലന്റെ പത്നിമാരിൽ ഒരാളായ രുക്മിണി ദേവി ആ കയ്യിൽ കയറി പിടിച്ചു. ഭഗവാൻ കോപാകുലനായി. ഭഗവാൻ ചോദിച്ചു, നിനക്ക് ഇത് ആവശ്യമുണ്ട് എങ്കിൽ, നിന്റെ മക്കൾക്ക് ഇത് വേണമെന്നുണ്ട് എങ്കിൽ നീ പറഞ്ഞാൽ ഞാൻ തരുമായിരുന്നു. എന്റെ കൂട്ടുകാരൻ എന്നെ കാണാൻ വരുമ്പോ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ച് ഞാൻ കഴിക്കുമ്പോൾ നീ എന്റെ കയ്യിൽ കയറി പിടിച്ചാൽ അത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണല്ലേ? നമ്മൾ വീട്ടിലേക്ക് ഒരു മുട്ടായി കൊടുത്താൽ ആ വീട്ടിലുള്ള രക്ഷിതാക്കൾ ആരെങ്കിലും വന്ന്, മുതിർന്നവരാരെങ്കിലും വന്ന് അത് എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അപമാനിച്ചതിന് തുല്യമാണ്, നമ്മളെ എറിഞ്ഞതിന് തുല്യമാണ്. നിനക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത് എന്ന് ഭഗവാൻ ക്രുദ്ധനായി ചോദിച്ച സമയത്ത് രുക്മിണി ദേവി പറഞ്ഞു, അല്ലയോ ഭഗവാനെ, എനിക്കിത് ആഗ്രഹമുള്ളത് കൊണ്ടല്ല, എന്റെ മക്കൾക്ക് ഇത് കൊടുക്കാത്തത് കൊണ്ടല്ല, ഇതിന്റെ കാലപ്പഴക്കം എത്രയാത്തത് കൊണ്ടല്ല, പക്ഷേ ഞാൻ അങ്ങയുടെ കയ്യിൽ കയറി പിടിക്കാൻ ഒരു കാരണമുണ്ട്. അങ്ങ് ഒരു പിടി അവിൽ കഴിച്ചപ്പോൾ തന്നെ എന്താണോ ആവശ്യം അതിന്റെ എത്രയോ ഇരട്ടി എവിടെ കിട്ടി? അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പിടി അവിൽ അങ്ങ് കഴിച്ചാൽ അങ്ങ് കുചേലനാകും, കുചേലൻ ശ്രീകൃഷ്ണനാകും. അങ്ങേക്കത് പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കാരണം അങ്ങ് എത്രയോ ആശ്രിത വത്സലനാണ്, എത്രയോ ത്യാഗങ്ങൾ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സന്ദർഭത്തിൽ നാളെ നമ്മുടെ കുട്ടികൾ നമ്മളോട് ചോദിക്കും, അല്ലയോ അമ്മേ, അന്ന് എതിർക്കാൻ കഴിയുമായിരുന്നിട്ടും, അന്ന് പ്രതികരിക്കാൻ കഴിയുമായിരുന്നിട്ടും നിങ്ങൾക്കത് സാധിക്കാത്തത് കൊണ്ടല്ലേ ഞങ്ങൾ ഇന്ന് കുചേലന്റെ മക്കളായി ജീവിക്കേണ്ടി വന്നത്? ഞങ്ങൾക്ക് ഇന്ന് കുചേലന്റെ മക്കളായി ജീവിക്കേണ്ടി വന്ന അവസ്ഥയുണ്ടാക്കിയത് നിങ്ങളുടെ പ്രതികരണ ശേഷി ഇല്ലായ്മ കൊണ്ടല്ലേ? ആ ചോദ്യം കാലാന്തരങ്ങളോളം ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അന്ന് ഭഗവാൻ കൊടുക്കാൻ ആഗ്രഹിച്ചത് ഭഗവാന്റെ മുതലാണ്. ഇന്ന് നമ്മുടെ മുതൽ നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമ്മുടെ മുതൽ കൈമോശം വരുന്നത്? നമ്മുടെ സമ്പത്തല്ല, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ മക്കളാ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി പോയാൽ ഒരു കുട്ടിയല്ല പോകുന്നത്, ഒരു കുടുംബത്തിന്റെ താവഴിയാണ് പോകുന്നത്. അതോടുകൂടി ആ കുടുംബത്തിന്റെ താവഴി അവസാനിച്ചു. കാരണം നമുക്കൊന്നേ ഉള്ളൂ, ആ കുടുംബം അതോടുകൂടി നാമാവശേഷമാവുകയാണ്. അത്തരത്തിൽ നമ്മുടെ സമ്പത്തുകൾ ചോർന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? അത്തരത്തിൽ പോകുന്നത്, അങ്ങനെ പോയി വരുന്ന സമയത്താണ് പലപ്പോഴും നമ്മൾ അവരെ ചീത്ത പറയുക. നീ ഇങ്ങോട്ട് വാ, എനിക്ക് കാണിച്ചു തരാം, നീ എങ്ങനെ അങ്ങോട്ട് പോയത്, നീ ഏതടിസ്ഥാനത്തിലാ പോയത് എന്നുള്ളത് നമ്മൾ പറയും. അപ്പൊ അവരും തിരിഞ്ഞൊരു ചോദ്യം ചോദിക്കും, നിങ്ങൾക്ക് അന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുമായിരുന്നിട്ടും, ഞാൻ തെറ്റായ വഴിയിലൂടെ പോകുന്ന സന്ദർഭത്തിൽ അത് മനസ്സിലാക്കി അന്ന് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുമായിരുന്നിട്ടും, അന്ന് നിങ്ങൾക്ക് ഉപദേശിക്കാൻ കഴിയുമായിരുന്നിട്ടും, അന്ന് നിങ്ങൾ എന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ ഇന്ന് ആ ഒരു ഗതികേടിലേക്ക് പോയി തിരിച്ചു വരേണ്ട ഒരു കാര്യം എനിക്കുണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ കുട്ടികൾ നമ്മുടെ മുഖത്തോക്ക് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉത്തരമില്ല. ആ സാഹചര്യം ഇല്ലാതെയാകാൻ, അത്തരത്തിലുള്ള അവസ്ഥകൾ ഇല്ലാതെയാകാൻ, പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഒന്നിച്ചിരിക്കാൻ, ചർച്ച ചെയ്യാൻ, നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, അതിന് പരിഹാരം തേടാൻ നമ്മുടെ കുട്ടികൾ, വരുന്ന തലമുറയെ, എണ്ണം കുറഞ്ഞ ആ തലമുറയെ നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ ഗ്രാമാന്തരങ്ങളിൽ ആ ബാല്യത്തിന് മൂല്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ. നമ്മളൊക്കെ ഇപ്പോ നിലവിളക്ക് കൊളുത്തിയിട്ടാണ് ഈ ചടങ്ങ് ആരംഭിച്ചത്. കലിയുഗ ആരംഭത്തിന് ശേഷം
5100 പരം വർഷങ്ങൾ പൂർത്തിയാക്കിയ ലോകത്തിലെ മറ്റൊരു സമൂഹമില്ല. ഈജിപ്ഷ്യൻ സമൂഹമില്ല, ഗ്രീക്ക് സമൂഹമില്ല, മൊസപ്പൊട്ടേമിയൻ സമൂഹമില്ല, പേർഷ്യൻ സമൂഹമില്ല. എല്ലാം മാറിക്കഴിഞ്ഞു. പക്ഷേ ഇത് നിലനിൽക്കുന്നു എങ്കിൽ 108 ഉപനിഷത്തുക്കളിൽ ഒന്നാമത്തെ ഉപനിഷത്തായ ഈശാവാസ്യോപനിഷത്തിലെ ആദ്യത്തെ വരി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഒന്ന് പരിശോധിച്ചു നോക്കണം. ഈശേവാസ്യമിതം സർവം എന്നാണ്. അതായത് ഈശ്വരമായ ചൈതന്യത്താലാണ് ഈ പ്രപഞ്ചം മൂടപ്പെട്ട് കിടക്കുന്നത്. ആ ചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട്, ആ ചൈതന്യത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ആ ചൈതന്യത്തെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ വീടുകളിലും തറവാടുകളിലും കുടുംബക്ഷേത്രങ്ങളിലും സമുദായ ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളിലും നാം കൊളുത്തുന്ന പ്രത്യേകമായ ചടങ്ങുകളിലും നാം കൊളുത്തുന്ന ആ നിലവിളക്കിന്റെ ചൈതന്യവും പേറിയാണ് കലിയുഗാരംഭത്തിന് ശേഷം നാശമില്ലാത്ത ലോകത്തിലെ ഒരേ ഒരു സംസ്കാരമായി ഭാരതീയ സനാതന ധർമ്മ സംസ്കാരം നിലനിൽക്കുന്നത്. 4 വേദങ്ങളും 18 പുരാണങ്ങളും 108 ഉപനിഷത്തുക്കളും 2 ഇതിഹാസങ്ങളും അടക്കം 2000-ഓളം ഗ്രന്ഥങ്ങളും, ആ 2000-ഓളം ഗ്രന്ഥങ്ങളെ വികസിപ്പിച്ച് 10,000-ഓളം ആഖ്യാനങ്ങളും, അതിനെ വീണ്ടും വികസിപ്പിച്ച് 100,000-ഓളം ഉപാഖ്യാനങ്ങളുള്ള ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെ കുറിച്ചും പ്രത്യേകമായി വിവക്ഷിക്കുന്ന അത്തരത്തിലുള്ള മഹത്തരമായ ഗ്രന്ഥമുള്ള ഉദാത്തങ്ങളിൽ ഉദാത്തമായ സംസ്കാരമായ ആ സംസ്കാരത്തെ സംസ്കാരം ആരാധിക്കുന്ന 33 കോടി ദേവകളിൽ ഒരാളായ ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചൈതന്യത്തെ നമ്മൾ ഓർമ്മിക്കുന്നത്, നമ്മൾ സ്മരിക്കുന്നത്, നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ വരും നാളുകളിലെ നന്മയ്ക്കു വേണ്ടിയാണ്. നമ്മുടെ തലമുറയുടെ ഭാവി സുരക്ഷിതമാക്കാനാണ്. സർവേശ്വരന്റെ അനുഗ്രഹത്താൽ, ആ ചൈതന്യമൂർത്തികളുടെ അനുഗ്രഹത്താൽ നമുക്ക് അടുത്തൊരു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുമ്പോൾ ഇതിനേക്കാളും അഭിമാനകരമായ രീതിയിൽ ഇരിക്കാനുള്ള സർവ്വ സൗഭാഗ്യവും ആ ദേവൻ കനിഞ്ഞു നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. നന്ദി, നമസ്കാരം. ಧನ್ಯವಾದಗಳು ಪ್ರವೀಣ್ ಕೋಣತ್ ಅವರೇ. ಬಾಲಗೋಕುಲ ಸಮಿತಿಯ ಗ್ರಾಮಂ ತನಲೂರುಗೆಟ್ಟೆ ಬಾಲ್ಯಂ ಎಂದರೆ ಗ್ರಾಮವು ನೆರಳು ನೀಡಲಿ ಮತ್ತು ಬಾಲ್ಯವು ಫಲಪ್ರದವಾಗಲಿ ಎಂಬ ಬಾಲಗೋಕುಲ ಸಮಿತಿಯ ಧ್ಯೇಯವಾಕ್ಯದೊಂದಿಗೆ ಇಂದು ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ಆಶ್ರಯದಲ್ಲಿ ನಾವು ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿಯನ್ನು ಆಚರಿಸ್ತಾ ಇದ್ದೇವೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ SSLC, LSS, USS ನಲ್ಲಿ ತೇರ್ಗಡೆ ಹೊಂದಿರುವಂತಹ ಅತ್ಯುತ್ತಮ ಅಂಕ ಗಳಿಸಿದಂತಹ ವಿದ್ಯಾರ್ಥಿಗಳನ್ನು ನಾವು ಗೌರವಿಸುತ್ತಿದ್ದೇವೆ. ಅವರು ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿ ಬಂದು ಆಸೀನರಾಗಬೇಕಂತ ಕೇಳಿಕೊಳ್ಳುತ್ತಾ, ಈ ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತಿರುವ ಮುಖ್ಯ ಅತಿಥಿಗಳು ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತಾಡಬೇಕಂತ ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇವೆ. ಹಾಗೆಯೇ ARR ಗ್ರೂಪ್ ಮಾಲೀಕರಾದಂತಹ ರಂಗನಾಥ್ ರಾವ್ ಅವರು ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತಾಡಬೇಕಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ವೇದಿಕೆಯಲ್ಲಿ ಇರುವ ಗಣ್ಯರಿಗೂ ಸದಸ್ಸಿನಲ್ಲಿ ಕೂತಲ್ಲಿರುವ ಎಲ್ಲ ನಮ್ಮ ಪ್ರಿಯ ಸ್ನೇಹಿತರಿಗೂ ನನ್ನ ನಮಸ್ಕಾರ. ಈಗ 4ನೇ ವರ್ಷದ ಬಾಲಗೋಕುಲ ಶ್ರೀ ವಿಷ್ಣು ಬಾಲಗೋಕುಲ ಅಷ್ಟಮಿ ಉತ್ಸವ ಇಲ್ಲಿ ನಡೀತಾ ಉಂಟು. ಭಾಳ ಸಂತೋಷದ ವಿಚಾರ. ಯಾಕೆಂತೇಳಿದ್ರೆ ಇದೊಂದು ಸಣ್ಣ ಪ್ರದೇಶ, ಇದರಲ್ಲಿ ಈಗ ಇಷ್ಟು ಗಂಭೀರವಾಗಿ ನಾವು ನಡಿಬೇಕಿದ್ರು ಅದಕ್ಕೆ ಎಷ್ಟೋ ಅಡೆತಡೆಗಳು ಅದೆಲ್ಲ ಕಳೆದು ನಾವು ಇಲ್ಲಿವರೆಗೆ ಮುಟ್ಟಿದ್ದೇವೆ. ನಿಮಗೆ ಗೊತ್ತಿರ್ಬೋದು, ಒಂದು ಕಾಲದಲ್ಲಿ ಇಲ್ಲಿ ಬಾಲಗೋಕುಲ ಮಾಡೋದು ಅಂತ ಹೇಳಿದ್ರೆ ಬಹಳ ಒಂದು ಕಷ್ಟದ ವಿಷಯ. ಅದು ನಮ್ಮ ಮಾಸ್ಟ್ರಿಗೆಲ್ಲ ಗೊತ್ತುಂಟು. ಅದೆಲ್ಲ ಕಳೆದು ಈಗ ನಾವು ಬಾಲಗೋಕುಲವನ್ನು ನಮ್ಮ ಇಲ್ಲಿ ಇಷ್ಟು ಗಂಭೀರವಾಗಿ ಮಾಡ್ತೇವೆ. ಅದಕ್ಕೆ ಸಾಧಾರಣವಾಗಿ ನಮ್ಮ ಈ ಕಮಿಟಿಯ ಮೆಂಬರ್ಸ್ಗಳು, ಅದಕ್ಕೆ ಪದಾಧಿಕಾರಿಗಳು ಸಾಧಾರಣ ಒಂದು 2 ತಿಂಗಳಿಂದ ಓಡ್ತಾ ಇರೋದು ನನಗೆ ಗೊತ್ತುಂಟು. ಒಂದು 2 ತಿಂಗಳು ಆಗಿರ್ಬೋದು, ಆದರೆ ಹಿಂದೆ ಓಡ್ತಾ ಇರ್ಬೋದು ಇದರದೊಂದು ಸಕ್ಸಸ್. ಹೀಗೆ ನನ್ನನ್ನು ಈ ವೇದಿಕೆಯಲ್ಲಿ ಕರೆದು ನೀವು ಗೌರವ ಅರ್ಪಣೆ ಮಾಡಿದ್ದಕ್ಕೆ ನನ್ನ ಧನ್ಯವಾದಗಳು. ಮತ್ತು ಇನ್ನೊಂದು ವಿಷಯ ಅಂತ ಹೇಳಿದ್ರೆ, ಈ ವಿಷ್ಣು ಬಾಲಗೋಕುಲ ಈಗ ಒಳ್ಳೆ ಒಂದು ಹೆಸರುನಲ್ಲಿ ನಡೀತಾ ಉಂಟು. ನಿಮ್ಗೆ ಗೊತ್ತುಂಟು, ಈಗ ಕುಣಿತ ಭಜನೆಯಲ್ಲಿ ಕೂಡ ಯಾವುದೇ ಇನ್ವಿಟೇಷನ್ ನಮ್ಮ ಈ ಭಾಗದಲ್ಲಿ ನೋಡ್ತಿದ್ರು ಸಹ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ್ದು ನಾವು ಇಲ್ಲಿ ಕಾಣ್ತಾ ಇದ್ದೇವೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಈಗ ಇನ್ನೊಂದು ವಿಷಯ ಕೂಡ ನಾವು ಈಗ ನೋಡ್ತಾ ಇದ್ದೇವೆ. ಯಕ್ಷಗಾನ ಕಲೆಯಲ್ಲಿ ಕೂಡ
ಈಗ ಮೊನ್ನೆ ನಮ್ಮ ಚೌತಿಯ ಇದರಲ್ಲಿ ಕೂಡ ಯಕ್ಷಗಾನದ ಇದು ಇತ್ತು ಅಂತ ಕಾಣ್ತದೆ ಅಲ್ಲ ಮಾಸ್ಟ್ರೆ? ಹೌದು. ಈಗ ಅದನ್ನು ಕೂಡ ನಾವು ಇಡೀ ಕಾಸರಗೋಡು ಜಿಲ್ಲೆಗೆ ಮಾತ್ರವಲ್ಲದೆ ನಮ್ಮ ಕೇರಳದಾದ್ಯಂತ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ಹೆಸರು ನಾವು ಇಡೀ ನಮ್ಮ ಕೇರಳಕ್ಕೆ ನಾವು ಈ ಯಕ್ಷಗಾನದ ಮೂಲಕ ನಾವು ಅದನ್ನು ಮುಟ್ಟಿಸಬೇಕು. ಮತ್ತು ನನ್ನ ಒಂದು ಅನಿಸಿಕೆ ಅಂತಂದ್ರೆ ನಮಗೆ ಇಲ್ಲಿ ಒಂದು ಬಾಲಗೋಕುಲದ ಒಂದು 5 ಸೆನ್ಸ್ ಅಥವಾ ಒಂದು 10 ಸೆನ್ಸ್ ಸ್ಥಳವನ್ನು ತೆಗೆದು ನಾವು ಇಲ್ಲೇ ಒಂದು ಬಾಲಗೋಕುಲದ ಒಂದು ಗಟ್ಟಿ ಮಾಡಬೇಕು. ಅದಕ್ಕೆ ಯಾರಾದರೂ ಉದಾರ ದಾನಿಗಳು ಸಿಕ್ಕಿದ್ರೂ ಆಗ್ಬೋದು, ಇಲ್ಲಾಂದ್ರೆ ಹಣ ಕೊಟ್ಟು ತೆಗೆದ್ರೂ ಆಗ್ಬೋದು. ಅದಕ್ಕೆ ಈಗಲೇ ನಾವು ಪ್ರಯತ್ನ ಪಟ್ಟರೆ ಬರುವ ವರ್ಷದ ಬಾಲಗೋಕುಲ ಆಗುವ ಹೊತ್ತಿಗೆ ನಮಗೆ ಇಲ್ಲಿ ಒಂದು 5 ಸೆನ್ಸ 10 ಸೆನ್ಸ ಸ್ಥಳ ತೆಗೆದು ನಾವು ಇಲ್ಲಿ ಬಾಲಗೋಕುಲದ ಒಂದು ಮಂದಿರವನ್ನು ಕಟ್ಟಬೇಕು. ಅದು ನನ್ನದೊಂದು ಆಶೆ. ಯಾಕೆಂದ್ರೆ ಇಲ್ಲಿ ಹತ್ತಿರದ ಒಂದು ಬಾಲಗೋಕುಲದಲ್ಲಿ ನಾವು ಹೇಳಿದ್ದು ಅದು ಈಗ ಪ್ರವರ್ತನೆಯಲ್ಲಿ ಉಂಟು. ಇಲ್ಲಿ ಸಾಧಾರಣ ಇಲ್ಲಿ ಹತ್ತಿರ ಅದು ಆಗ್ತಾ ಉಂಟು, ಅದರದ್ದು ಸ್ಥಳದ ವಿಷಯದೆಲ್ಲ ರಿಕಾರ್ಡಿಕಲ್ ಕೆಲಸ ಆಗ್ತಾ ಉಂಟು. ಹಾಗೆ ಸಹ ನಮ್ಮ ವಿಷ್ಣು ಬಾಲಗೋಕುಲ ಕೂಡ ಅದನ್ನು ನಾವು ಮಾಡಿಸಬೇಕು ಅಂತೇಳಿ ನನ್ನ ಒಂದು ಆಶಯ. ಅದಕ್ಕೆ ಬೇಕಾದ ಎಲ್ಲ ಸಹಕಾರಗಳು ನಮಗೆ ಇಲ್ಲಿ ಸಿಗ್ತದೆ, ಅದು ಗ್ಯಾರಂಟಿ 100%. ಅದರಲ್ಲಿ ಯಾವುದೇ ಸಂಶಯ ಬೇಡ. ನಮ್ಗೆ ಯಾರ್ದಾದ್ರೂ ಉದಾರ ದಾನಿಗಳು ಸಿಕ್ಕಿದ್ರೆ ಒಳ್ಳೆಯದು, ಅವರ ಹೆಸರು ಶಾಶ್ವತವಾಗಿ ಉಳಿತದೆ. ಹಾಗೆ ನನಗೆ ಇಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿ ಕರೆದು ಸನ್ಮಾನ ಮಾಡಿದ್ದಕ್ಕೆ ನಮ್ಮ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ಎಲ್ಲ ಪದಾಧಿಕಾರಿಗಳಿಗೂ ನನ್ನ ಧನ್ಯವಾದಗಳು. ರಂಗನಾಥ್ ರಾವ್ ಅವರಿಗೆ ಧನ್ಯವಾದಗಳು. ಸೆಂಚುರಿ ಹೋಟೆಲ್ ಮಾಲೀಕರಾದಂತಹ ವಿನೋದ್ ಕುಮಾರ್ ಅವರು ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತಾಡಬೇಕಂತ ನಾನು ಅವರತ್ತ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മുഖ്യ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, നമ്മളിപ്പോൾ വലിയൊരു ശ്രീകൃഷ്ണ അഷ്ടമി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിഷ്ണു ബാലഗോകുലത്തിൻ്റെ 4ാം വർഷത്തെ ശ്രീകൃഷ്ണാഷ്ടമി ഇത്രയും വിപുലമായി നടന്നു എന്നുള്ളത് എനിക്ക് അത്ഭുതപ്പെട്ടു. കാരണം വെച്ചാൽ നല്ല രീതിയിലുള്ള ആഘോഷം, നല്ല രീതിയിലുള്ള ഘോഷയാത്ര, അതുപോലെ തന്നെ അടുത്ത പരിപാടികളെല്ലാം നമ്മുടെ ലിസ്റ്റ് നോക്കുമ്പോൾ നല്ല ഒരു പ്രയത്നമാണ് ഇതിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ സംഘാടക സമിതി ചെയ്തിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. ഇത്രയും നല്ല ഒരു പരിപാടി വിജയിക്കാൻ ഒരുപാട് മാസങ്ങളുടെ അധ്വാനം ഇവിടെ വേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പം ഉച്ചക്ക് ഭക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഇവിടെ എത്തുമ്പോഴേക്ക്, ഘോഷയാത്ര ഇവിടെ എത്തുമ്പോഴേക്ക് ഉള്ള ഒരു സൽക്കാരം, അതുപോലെ തന്നെ രാത്രിയുള്ള ഭക്ഷണം, അതുകൂടാതെ തന്നെ ഇത്രയും വലിയൊരു പരിപാടി നടത്തുക എന്ന് വെച്ചാൽ അത് ചെറിയ സംഭവമല്ല. അത് എന്തിനു വേണ്ടി? നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിലേക്ക് ധാർമ്മികത എത്തിക്കണം എന്നുള്ളതിൻ്റെ സതുദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ സംഘാടകർ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നത്. വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി, അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികളെന്ന തരം വ്യത്യാസമില്ലാതെ എല്ലാവരും വഴിതെറ്റിപ്പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. അപ്പോൾ വഴി തെറ്റിക്കഴിഞ്ഞതിന് ശേഷം ഒരു കാരണവശാലും അവരെ നേരായ വഴിക്ക് കൊണ്ടുവരാൻ ഒരുപാട് പ്രയാസമുണ്ട്. മുൻപിൽ പ്രസംഗിച്ച വ്യക്തികൾ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിലേക്ക് നടത്തിക്കണമെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ചെറിയ കുട്ടികളിൽ, അംഗനവാടി പഠിക്കുന്ന കുട്ടികൾ മുതൽ നമ്മുടെ ഹിന്ദുത്വത്തിന്റെ ധാർമ്മികത പറഞ്ഞ് അവരിലേക്ക് എത്തിക്കുകയെങ്കിൽ മാത്രമേ നമ്മുടെ ഭാവി ജീവിതം ഇനി സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഇപ്പോൾ നമ്മുടെ മുഖ്യ പ്രഭാഷണം പറഞ്ഞ പോലെ അമ്മയ്ക്കും ഒരു സ്ത്രീക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, അത്ര സംരക്ഷണം, അതായത് നമ്മുടെ ചെറു ബാല്യത്തിൽ അച്ഛനും അമ്മയും
മദ്യത്തിൽ ഭർത്താവും പ്രായത്തിൽ മക്കളും കൊടുക്കേണ്ട ആ ഒരു ധാർമ്മികത ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? ആ ഒരു സംഭവങ്ങളെല്ലാം നമുക്ക് മാറ്റിമറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഇത്തരത്തിലുള്ള പരിപാടികളും ഇത്തരത്തിലുള്ള ധാർമ്മിക ബോധം വളർത്തിയെടുക്കുന്നതിൽ കൂടി മാത്രമേ പറ്റുള്ളൂ. അതല്ലാതെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞ ശേഷം അത് എന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് നമ്മൾ വിമർശിക്കുന്നതിനേക്കാൾ ഉപരി അത്തരത്തിലുള്ള സംഭവങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ച വിഷ്ണു ബാലഗോകുലത്തിന്റെ എല്ലാവർക്കും എൻ്റെ പേരിലും അതുപോലെ തന്നെ എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിലും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. ಧನ್ಯವಾದಗಳು ವಿನೋದ್ ಕುಮಾರ್ ಅವರೇ. ಕೊಟ್ಟದ್ದು ಬಚ್ಚಿಟ್ಟದ್ದು ಪರರಿಗೆ, ಕೊಟ್ಟು ಕೆಟ್ಟನೆನಬೇಡ, ಕೊಟ್ಟಿದುದು ಮುಂದೆ ಕಟ್ಟಿಟ್ಟ ಬುತ್ತಿ ಸರ್ವಜ್ಞ ಎಂಬುದನ್ನು ಜೀವನದಲ್ಲಿ ಅಳವಡಿಸಿಕೊಂಡು ಕರಗತವಾಗಿರುವಂತಹ ವಿದ್ಯೆ ಯಕ್ಷಗಾನವನ್ನು ಬಾಲಗೋಕುಲದ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ತರಬೇತಿ ನೀಡಿರುವಂತಹ ಯಕ್ಷ ಗುರುಗಳಾದಂತಹ ಉದಯ ಬಡಕೆಕೆರೆ ಅವರನ್ನು ಈಗ ಇಲ್ಲಿ ಸನ್ಮಾನಿಸುತ್ತಿದ್ದೇವೆ. ಅವರಿಗೆ ರಾಧಾ ಟೀಚರ್ ಅವರು ಶಾಲು ಹೊದಿಸಿ, ರಘುರಾಮ್ ಬಲ್ಲಾಳ್ ಆಡಳಿತ ಮುಕ್ತೇಶ್ವರರು ಮುಂಡೋಳು ಮಹಾವಿಷ್ಣು ದುರ್ಗಾಪುರ ಶಾಸ್ತ್ರಾರ್ಕೇಸ್ತರ ಅವರು ಸ್ಮರಣಿಕೆಯನ್ನು ನೀಡುವುದರ ಜೊತೆಗೆ ಹಾಗೆಯೇ ಪುಟಣಿಗಳು ಹಣ್ಣು ಹಂಪಡುಗಳನ್ನು ನೀಡುವುದರ ಜೊತೆಗೆ ಅವರನ್ನು ಸನ್ಮಾನಿಸಬೇಕು ಅಂತ ನಾವು ಈ ಸಂದರ್ಭದಲ್ಲಿ ವಿನಂತಿಸಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಉದಯ ಬಡಕೆಕೆರೆ ಅವರ ಕುರಿತು ಒಂದೆರಡು ಮಾತನ್ನು ಈಗ ನೀವು ಕೇಳುವುದಕ್ಕಿದ್ದೀರಿ. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഭാഗമായി ശ്രീ വിഷ്ണു ബാലഗോകുലം യക്ഷഗാന കലാസംഘം ഗുരുവിനെ വേദിയിൽ യക്ഷഗാനം പഠിക്കുന്ന കുട്ടികളും ശ്രീ മഹാവിഷ്ണു ദുർഗാപരമേശ്വരി ശാസ്താക്ഷേത്രം ട്രസ്റ്റി രഘുരാം വല്ലാൾ അവറുകളും സംഘാടക സമിതി അംഗമായ രാധാ ടീച്ചർ അവരും ചേർന്ന് വേദിയിൽ ആദരിക്കുകയാണ്. ഈ വേദിയിലേക്ക് ഉദയൻ വടക്കേക്കരെ സഹസ്രം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ಶ್ರೀ ಉದಯ ಅವರ ಸಣ್ಣ ಒಂದು ಕಿರು ಪರಿಚಯವನ್ನು ನಾನು ಹೇಳಲಿಕ್ಕೆ ಬಯಸ್ತೇನೆ. ಉದಯ ಅವರು ಶ್ರೀ ಕೊರಗಪ್ಪ ಮಣಿಯಾಣಿ ಮತ್ತು ಶ್ರೀಮತಿ ಲಲಿತಾ ದಂಪತಿಗಳ ದ್ವಿತೀಯ ಪುತ್ರನಾಗಿ ಈಗ ಪ್ರಸ್ತುತ ಬಡಕೇಕರಲ್ಲಿ ಜೀವಿಸುತ್ತಿದ್ದಾರೆ. ಇವರದೊಂದು ಸಂತುಷ್ಟ ಕುಟುಂಬ. ಶ್ರೀಮತಿ ಅನುರಾಧ ಇವರು ಅವರ ಧರ್ಮಪತ್ನಿಯಾಗಿರುತ್ತಾರೆ. ಮಕ್ಕಳಾದ ಶ್ರೇಯ ಮತ್ತು ಅಭಿಷೇಕ್ ಕಾರಡ್ಕ VHSCಯಲ್ಲಿ ಕಲಿಯುತ್ತಿದ್ದಾರೆ. ಇನ್ನೊಬ್ಬ ಮಗಳು ಋಷಿಕಾ ಈಗ ಅಂಗನವಾಡಿಯಲ್ಲಿ ಕಲಿಯುತ್ತಿದ್ದಾಳೆ. ಉದಯ ಇವರ ವಿದ್ಯಾಭ್ಯಾಸವು ಕಾರಡ್ಕ ಶಾಲೆಯಲ್ಲಿ ನಡೆಯಿತು. SSLC ವರೆಗೆ ಕಲಿತ ಬಳಿಕ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಮುಂದುವರಿಸಲಾಗದ ಕಾರಣ ಕೆಲಸ ಭಾರವನ್ನು ಹೊರಬೇಕಾಯಿತು. ಈ ಸಮಯದಲ್ಲಿ ನಾಟ್ಯಗುರು ಶ್ರೀ ಸುಬ್ಬಗಾಣಿಗ ಅಗಲ್ಪಾಡಿ ಇವರ ನೇತೃತ್ವದಲ್ಲಿ ಯಕ್ಷಗಾನ ನಾಟ್ಯವನ್ನು ಕಲಿತರು. ಬಳಿಕ ಹಲವಾರು ಕಡೆಗಳಲ್ಲಿ ತಮ್ಮ ಪ್ರತಿಭೆಯನ್ನು ಪ್ರಕಟಪಡಿಸಿರುತ್ತಾರೆ. ತಾವು ಕಲಿತ ವಿದ್ಯೆಯು ತನ್ನಲ್ಲಿಯೇ ಕೊನೆಗೊಳ್ಳಬಾರದು ಎಂಬ ಉದ್ದೇಶದಿಂದ ಇದನ್ನು ಅಭಿರುಚಿ ಇರುವ ಮಕ್ಕಳಿಗೆ ಕಲಿಸಲು ಮುಂದಾದರು. ಯಾವುದೇ ಫಲಾಪೇಕ್ಷೆ ಇಲ್ಲದೆ ನಮ್ಮ ಶ್ರೀ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ಮಕ್ಕಳಿಗೆ ಯಕ್ಷಗಾನ ನಾಟ್ಯವನ್ನು ಇವರು ಕಲಿಸಿಕೊಟ್ಟಿರುತ್ತಾರೆ. ಅಂತೆಯೇ ಜಯನಗರ ಮತ್ತು ಕಕ್ಕೆಬೆಟ್ಟು ಎಂಬ ಸ್ಥಳಗಳಲ್ಲಿಯೂ ಕೂಡ ಯಕ್ಷಗಾನ ತರಗತಿಗಳನ್ನು ನಡೆಸುತ್ತಿದ್ದಾರೆ. ಇವರು ಸಹೃದಯರು, ವಿಶಾಲ ಮನಸ್ಕರು ಆಗಿರುತ್ತಾರೆ. ಇವರಿಗೆ ಶ್ರೀದೇವರು ಆಯುರಾರೋಗ್ಯ ಸೌಖ್ಯ ಕರುಣಿಸಲಿ ಎಂದು ಬೇಡಿಕೊಳ್ಳುತ್ತೇನೆ. ಈಗ ಸನ್ಮಾನ ಕಾರ್ಯಕ್ರಮ ನಡೆಯುತ್ತಿದೆ. ನಾವು ಇಲ್ಲಿ ಧೈರ್ಯವಾಗಿ ವಾಸಿಸ್ತಾ ಇದ್ದೇವೆ, ನಮ್ಮ ದೇಶ ಸುರಕ್ಷಿತವಾಗಿ ಇದೆ ಅಂತ ಹೇಳುವುದಾದರೆ ಇದರ ಹಿಂದೆ ಇದಕ್ಕೆ ಬೇಕಾಗಿ ನಮ್ಮ ದೇಶದ ರಕ್ಷಣೆ ಮಾಡುವ ನಮ್ಮ ವೀರ ಯೋಧರ ಶ್ರಮವನ್ನು ನಾವು ಈ ಹೊತ್ತಲ್ಲಿ ನೆನಪಿಸಿಕೊಳ್ಬೇಕಾಗ್ತದೆ. ನಮ್ಮ ಭಾರತಾಂಬೆಯ ಸೇವೆಗೆ ಆಯ್ಕೆಯಾಗಿ ಸೇವೆ ಸಲ್ಲಿಸುತ್ತಿರುವ ನಮ್ಮ ಬಾಲಗೋಕುಲದ ವಿದ್ಯಾರ್ಥಿಯಾದ ಮಿಥುನ್ ರಾಜ್ ಅವರು ಇಲ್ಲಿ ಈ ಸಭೆಯಲ್ಲಿದ್ದಾರೆ. ಅವರನ್ನು ಈ ಸಭೆಗೆ
ಸ್ವಾಗತಿಸುವುದು ನಮಗೆಲ್ಲರಿಗೂ ಗೌರವ ಸಂತಸದ ವಿಷಯ. ಅವರು ಈ ವೇದಿಕೆ ಬಂದು ನಮ್ಮ ಆಸನವನ್ನು ಸ್ವೀಕರಿಸಬೇಕು ಅಂತ ನಾವು ಕೇಳಿಕೊಳ್ಳ. ದಿವಂಗತ ಚಂದ್ರೋಜಿರಾವ್ ಮತ್ತು ಲಲಿತಾ ಅವರ ಸುಪುತ್ರ ಮಿಥುನ್ ರಾಜ್ ಅವರನ್ನ ನಾವು ಕಳೆದ ಸಲ ಇಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿ ಒಮ್ಮೆ ನಾವು ಕಂಡಿರ್ತೇವೆ. ಅವರು ಎಲ್ಲರೂ ಇಲ್ಲಿ ಎಲ್ಲರಿಗೂ ಪರಿಚಿತರು. ಆದ್ರೂ ಕೂಡ ನಾನು ಇವರನ್ನು ಇಲ್ಲಿಯೇ ನೆಚ್ಚಿ ಪಡ್ತೇನೆ. ಅವರು ಆಯರ್ ಕಾರ್ಡ್ ದಿವಂಗತ ಚಂದ್ರೋಜ್ ಮತ್ತು ಈಗ ಇಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾಗಿದ್ದಾರೆ ಲಲಿತಾ ಅವರ ಸುಪುತ್ರ ಮಿಥುನ್ ರಾಜ್ ಅವರು ಆಯುಷ್ಯ ಆರೋಗ್ಯ ಸುಖ ಸಂಪತ್ತನ್ನು ನೀಡಿ ದೇವರು ಕರುಣಿಸಲಿಂತ ನಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ನಾನು ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ಮುಂದೆ ಪುಷ್ಪಾ ಸುರೇಶ್ ಅವರು ಒಂದೆರಡು ಮಾತಾಡುವಂತ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾಗಿರುವಂತಹ ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿಯ ಧಾರ್ಮಿಕ ಸಭೆಗೆ ಸ್ವಾಗತವನ್ನು ಬಯಸಿದ ಶ್ರೀ ಹರೀಶ್ ಪಿಂಡಿಕಾಯಿಯವರೇ, ಈ ಸಭೆಯ ಅಧ್ಯಕ್ಷ ಸ್ಥಾನವನ್ನು ವಹಿಸಿದ ಶ್ರೀ ಮಾಧವ್ ನಾಯರವರೇ, ಈ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟಕರಾದ ಶ್ರೀ ರಘುರಾಮ್ ಬಲ್ಲಾಲ್ ರವರೇ, ಧಾರ್ಮಿಕ ಭಾಷಣವನ್ನು ಮಾಡಿರುವಂತಹ ಶ್ರೀ ಪ್ರವೀಣ್ ಕೋಡೋತ್ರವರೇ, ಹಲವಾರು ಮಕ್ಕಳಿಗೆ ಯಕ್ಷಗಾನ ತರಬೇತಿಯನ್ನು ನೀಡಿ ಇಂದು ಸನ್ಮಾನಿತರಾಗಿರುವಂತಹ ಶ್ರೀ ಉದಯ ಬಡಕಗೆರೆಯವರೇ, ಮುಖ್ಯ ಉಪಸ್ಥಿತಿಯಲ್ಲಿರುವಂಥ ಶ್ರೀ ರಂಗನಾಥರಾವ್, ಶ್ರೀ ವಿನೋದ್ ಕುಮಾರ್, ಬಾಲಕೃಷ್ಣ ಮಾಸ್ಟರ್, ಶ್ರೀ ರಾಘವನ್, ಹಾಗೆ ವೇದಿಕೆಯಲ್ಲಿರುವ ಎಲ್ಲ ವಿಶಿಷ್ಟ ವ್ಯಕ್ತಿಗಳೇ, ಕೃಷ್ಣರಾಧ ವೇಷಧಾರಿಗಳಾದ ಪುಟಾಣಿ ಮಕ್ಕಳೇ, ಇಂದು ಧನ್ಯವಾದ ಸಮರ್ಪಿಸಲಿರುವ ಶ್ರೀಮತಿ ರಾಧಾ ಟೀಚರ್ ಅವರೇ, ಇಲ್ಲಿ ನೆರೆದಿರುವಂಥ ಊರ ಹಾಗೂ ಪರವೂರ ಭಕ್ತಾಭಿಮಾನಿಗಳೇ, ನಿಮಗೆಲ್ಲರಿಗೂ ನನ್ನ ವಂದನೆಗಳು. ಇವತ್ತು ಶ್ರೀ ವಿಷ್ಣು ಬಾಲಗೋಕುಲದ ನೇತೃತ್ವದಲ್ಲಿ 4ನೇ ವರ್ಷದ ಶ್ರೀ ಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿಯನ್ನು ಬಹಳ ವಿಜೃಂಭಣೆಯಿಂದ ನಡೆಸಲು ನಾವೆಲ್ಲ ಇಂದು ಸೇರಿದ್ದೇವೆ. ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿಯು ಒಂದು ಪ್ರಮುಖ ಹಬ್ಬವಾಗಿದೆ. ನಮ್ಮ ಮಕ್ಕಳ ಚಿಂತನೆ ನಡೆನುಡಿ ಉತ್ತಮಗೊಳಿಸಲು ಹಾಗೂ ಶ್ರೀಕೃಷ್ಣ ದೇವರ ಪುಣ್ಯ ಸ್ಮರಣೆಗಳಿಂದ ಒಡಗೂಡಿದ ಜೀವನದ ಉದ್ದೇಶಕ್ಕೆ ಅನಿಯೋಜ್ಯವಾದ ಒಂದು ಉತ್ಸವವಾಗಿದೆ.
ಈ ಹಬ್ಬವು ಎಲ್ಲರ ಒಗ್ಗೂಡುವಿಕೆಯಿಂದ ಬಹಳ ಸಾಂಗವಾಗಿ ನೆರವೇರಲಿ ಎಂದು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹಾರೈಸುತ್ತೇನೆ. ಇನ್ನು ಹಲವಾರು ಕಾರ್ಯಕ್ರಮಗಳು ಇನ್ನು ಮುಂದೆಯೂ ನಡೆಸಲು ಶ್ರೀ ಕೃಷ್ಣ ಪರಮಾತ್ಮನು ನಮ್ಮನ್ನು ಅನುಗ್ರಹಿಸಲಿ ಎಂದು ಹೇಳುತ್ತಾ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಶುಭವನ್ನು ಕೋರುತ್ತಾ ವಿರಮಿಸುತ್ತೇನೆ. ಜೈ ಭಾರತ್. ಧನ್ಯವಾದಗಳು ಪುಷ್ಪಾ ಸುರೇಶ್ ಅವರೇ. ಆನಂದ ಪದಿಕ್ಕಾಲ್ ಸಹೃದಯ ಆರ್ಟ್ಸ್ ಅಂಡ್ ಸ್ಪೋರ್ಟ್ಸ್ ಕ್ಲಬ್ ಇದರ ಸದಸ್ಯರಾದ ಇವರು ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತಾಡಬೇಕಂತ ನಾವು ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇವೆ. ഈ സഭാ കാര്യക്രമത്തിന്റെ അധ്യക്ഷൻ ശ്രീ മാധവേട്ടൻ, ഇവിടെ ചെയ്ത ശ്രീ രഘുറാമ പെല്ലാൾ അവർകളെ, അതുപോലെ തന്നെ ധാർമ്മിക പ്രഭാഷണം നടത്തിയ ശ്രീ പ്രവീൺ കുമാർ കോടോത്ത്, അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ശ്രീ ഹരീഷ് ഷെട്ടി പെണ്ടിക്കായ അവർകളെ, അതുപോലെ തന്നെ ഇവിടെ ആദരം ഏറ്റുവാങ്ങിയ ശ്രീ ഉദയം വടക്കേക്കര, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട ആദരണീയരായ വ്യക്തിത്വങ്ങൾ, ഇന്നിവിടെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷ പരിപാടികളാണ് നടന്നു വരുന്നത്. ഈ പരിപാടിയിൽ സംബന്ധിച്ച് ഇവിടുത്തെ സ്നേഹാദാനങ്ങൾ ഏറ്റുവാങ്ങുവാൻ വേണ്ടി നല്ലവരായ എല്ലാ നാട്ടുകാരും വളരെ സ്നേഹപൂർവ്വം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പരിപാടിയിൽ എനിക്കൊന്ന് പറയാനുള്ളത്, സാധാരണ നമ്മൾ ഒരു ധാർമ്മിക പ്രഭാഷണം ചിലർക്ക് അത് മനസ്സിലായില്ലെന്ന് വരാം. പക്ഷേ ഇന്നിവിടെ ധാർമ്മിക പ്രഭാഷണം എന്ന ഇതിലുപരിയായി ഒരു സാമൂഹിക ബോധവൽക്കരണം, അല്ലെങ്കിൽ എങ്ങനെ ഒരു സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്താം എന്ന് വളരെ ലളിതമായി ഒരു ആധ്യാത്മിക സംഭാഷണത്തിലൂടെ നമ്മളെ ബോധിപ്പിച്ചിരിക്കുകയാണ് ശ്രീ പ്രവീൺ കുമാർ. അദ്ദേഹത്തിന് എൻ്റെ വ്യക്തിപരമായ സ്നേഹമായ ഒരു അഭിനന്ദനം അറിയിക്കുക. ഒരു പ്രഭാഷണം കേട്ടാൽ നമ്മുടെ സമൂഹ ജീവിതവുമായി ബന്ധപ്പെട്ട് അതിനെങ്ങനെ സ്വാധീനിക്കുന്നു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഈ ലോകം വളരെ സൂക്ഷ്മതയോടെ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ ജനങ്ങൾ വീക്ഷിക്കേണ്ട പല കാര്യങ്ങളും അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഒന്ന് മയക്കുമരുന്ന്, അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിബന്ധങ്ങളിലുള്ള തകരാറുകൾ, അതുപോലെ വരുന്ന സാംക്രമിക രോഗങ്ങൾ, ഇതിനെയെല്ലാം നമ്മൾ എങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ഒരു ആധ്യാത്മിക ചരിത്രത്തിലൂടെ അദ്ദേഹം നമ്മളെ വിശദമായി പഠിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രഭാഷണം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മോട്ടിവേഷൻ, അതായത് നമ്മുടെ ബോധവൽക്കരണത്തിലൂടെ നമ്മൾ എങ്ങനെ അത് നമ്മുടെ സ്വയം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാമെന്നുള്ള ഒരു വ്യക്തമായ ഉദാഹരണം എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ സാധാരണ ആധ്യാത്മിക പ്രഭാഷണം നമ്മൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഇത്ര നല്ലൊരു രീതിയിൽ, അതായത് ഇന്നത്തെ സമൂഹത്തിനെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളെയാണ് അദ്ദേഹം ഇവിടെ പ്രതിപാദിച്ചത്. അതുപോലെ തന്നെ എനിക്കിവിടെ മുമ്പ് സംസാരിച്ച ആദരണീയായ വ്യക്തിത്വങ്ങൾ പറഞ്ഞതെല്ലാം വളരെ ശ്രദ്ധയോടെ നമ്മുടെ നാട്ടുകാരും നമ്മുടെ കുട്ടികളും അത് മനസ്സുണ്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ബാലഗോകുലം വിഷ്ണു ബാലഗോകുലം വളരെ ആത്മാർത്ഥമായി ഇവിടെ ഈ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിക്കുവാൻ വേണ്ടി വളരെ കഠിന പ്രയത്നമാണ് നടത്തിയിട്ടുള്ളത് എന്ന് എനിക്കറിയാം. അതിന് നമ്മുടെ ഈ അഷ്ടമിയുടെ സംഘാടക സമിതിയുടെ അധ്യക്ഷനായ ശ്രീ മാധവേട്ടൻ എനിക്കറിയാം. എത്രയോ ദിവസങ്ങളായി ഇതിന്റെ പിന്നിൽ വളരെ മീറ്റിങ്ങുകൾ കൂടി അതിനെ ചർച്ച ചെയ്തും വളരെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിന് സപ്പോർട്ടായിട്ട് ശ്രീ വിഷ്ണു ബാലഗോകുലത്തിന്റെ സന്നദ്ധ പ്രവർത്തകർ അവർ ഈ പരിപാടി വളരെ വിജയകരമാക്കുവാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ള ജനങ്ങൾ. അപ്പോൾ ഈ സഹൃദയ ക്ലബ്ബ് പരിസരത്ത് വെച്ച് ഇത്തരം ഒരു മനോഹരമായ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുവാനും അതിന് നല്ലവരായ എല്ലാവരുടെയും സഹകരണം ഏറ്റുവാങ്ങുന്നതിനും വേണ്ടി പ്രാപ്തമാക്കിയതിന് സഹൃദയ വേദിയുടെ ഒരു അംഗം എന്ന നിലയിൽ എല്ലാവർക്കും വേണ്ടിയും എൻ്റെ സ്നേഹോഷ്മളമായ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്. നമസ്കാരം. ಧನ್ಯವಾದಗಳು ಆನಂದ್ ಕುಮಾರ್ ಅವರೇ. ಈಗ ವೇದಿಕೆಯನ್ನು ಉದ್ದೇಶಿಸಿ ಇವತ್ತಿನ ಘೋಷಯಾತ್ರೆ ಆರಂಭವಾದದ್ದು ದುರ್ಗಾ ಸ್ವಯಂ ಸೇವಾ ಸಂಘ ಅದರ ಪರಿಸರದಿಂದ. ಆ ಸಂಘದ ಅಧ್ಯಕ್ಷರು ಆದಂತಹ ರಾಘವನ್ ಅವರು ವೇದಿಕೆಯಲ್ಲಿ ಈಗ ಉಪಸ್ಥಿತರಿದ್ದಾರೆ. ಅವರು ಸಭೆಯನ್ನು ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತಾಡಬೇಕಂತ ನಾವು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, കഴിഞ്ഞ 4 ശ്രീ വിഷ്ണു ബാലഗോകുലം ഇവിടെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി വളരെ വിപുലമായി തന്നെ ആഘോഷിച്ച് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ 2 വർഷക്കാലമായി നമ്മുടെ അടുക്കം ശ്രീ വിഷ്ണു ശ്രീ ദുർഗ സ്വയം സഹായ സംഘത്തിൻ്റെ അവിടെ നിന്നാണ് ഘോഷയാത്രയായി വന്നത്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ തുടർന്നും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ബാലഗോകുലം നടത്താനുള്ള ഒരു ഭാഗ്യം ഈ വിഷ്ണു ബാലഗോകുലത്തിന് ഉണ്ടാകട്ടെ എന്ന് ജഗദീഷ് സാറിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ 2 വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ಧನ್ಯವಾದಗಳು ರಾಘವನ್ ಅವರೇ. ಹಾಗೆಯೇ ಕಳೆದ 3 ವರ್ಷಗಳಿಂದ ನಮ್ಮೊಡನೆ ನಿರಂತರವಾಗಿ ನಮ್ಮನ್ನು ಬೆನ್ನು ತಟ್ಟಿ ಪ್ರೋತ್ಸಾಹಿಸಿ ಆಚರಣೆಯ ಶ್ರೀಕೃಷ್ಣ ಆಚರಣೆ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರಾಗಿಯೂ ಸೇವೆ ಸಲ್ಲಿಸಿದಂತಹ ಬಾಲಕೃಷ್ಣ ಮಾಸ್ಟರ್ ಪುಂಡಿಕಾಯಿ ಇವರು 1-2 ಮಾತಾಡಬೇಕು ಅಂತ ನಾನು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മളെ വിഷ്ണു ബാലഗോകുലം ആഭിമുഖ്യത്തിൽ ഇത് 4ാമത്തെ വർഷമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷങ്ങൾ നടത്തുന്നത്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷസ്ഥാനം വഹിച്ച നമ്മളെ പ്രിയങ്കരനായ മാധവൻ നായർ അയർക്കാട് അവരുകളെ, അതുപോലെ തന്നെ ഈ പുണ്യകാര്യോദ്ഘാടനം ചെയ്ത നമ്മളെ എൻ്റെ ഗുരുനാഥനുമായ അതുപോലെ തന്നെ മുണ്ടോൾ അമ്പലത്തിലെ ട്രസ്റ്റിയുമായ ശ്രീ രഘുരാം വള്ളാൾ അവരുടെ, ഈ സദസ്സിനെ ഈ നാട്ടുകാരെ അഭിസംബോധന ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തിയ ശ്രീ പ്രവീൺ കോടോത്ത് അവരുകളെ, അതുപോലെ തന്നെ ഈ എന്നോടൊപ്പം ഈ വേദിയിലിരുന്ന ഗോപായർ അയർക്കാട് അവരുകളെ, രംഗനാഥ് റാവു AR മുള്ളേരിയ, വിനോദ് കുമാർ സെഞ്ചുറി ഹോട്ടൽ കാസർഗോഡ് മുള്ളേരിയ, ശ്രീമതി പുഷ്പ സുരേഷ്, അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന എല്ലാ ഗണ്യ വ്യക്തികളെ, എൻ്റെ മുന്നിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന എല്ലാ എൻ്റെ നാട്ടുകാരെ, ഇത് 4ാമത്തെ വർഷം എന്ന് പറഞ്ഞു. ആദ്യത്തെ വർഷം തൊട്ട് ഞാൻ ഈ പരിപാടിയിൽ ഞാനുണ്ട്. 2 വർഷം ഞാൻ കഴിഞ്ഞ വർഷം അധ്യക്ഷനായിരുന്നു ഈ സദസ്സിൻ്റെ ഈ പരിപാടിയുടെ. ഈ വർഷം എൻ്റെ പേര് ചേർക്കരുതെന്ന് ഞാൻ ആദ്യം തന്നെ ഇവരോട് പറഞ്ഞിരുന്നു. പക്ഷേ അവരെൻ്റെ പേര് ഈ വർഷം ചേർത്തു. ഇനി അടുത്ത വർഷം ചേർക്കാതിരിക്കലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തോ ആവട്ടെ, എനിക്ക് കിട്ടിയതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ വേദിയിൽ നമ്മളെ മുഖ്യ പ്രഭാഷകൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ചിട്ട് നമ്മൾക്ക് പ്രകൃതിയെ പറ്റി നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടി, ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി എല്ലാ ജീവജന്തുക്കൾക്കും വേണ്ടി എല്ലാ സൗകര്യങ്ങളും ശ്രീകൃഷ്ണ ഭഗവാൻ ഒരുക്കി തന്നിട്ടുണ്ട്. ഈ എല്ലാളിലും ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയെ രക്ഷിക്കുന്ന, ഏത് രീതിയിൽ രക്ഷിക്കാവുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ഓരോരുത്തർക്കും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നമുക്ക് കുടിക്കുന്നില്ല വെള്ളം, അത് അമൃതമാണ്. പക്ഷെ നമ്മൾ ഇന്ന് ആ അമൃതം എന്ന് പറയുന്നത് നമ്മൾ വിഷമാക്കി മാറ്റിക്കൊണ്ടുണ്ട്. നമ്മളെ തോടുകളിൽ നമ്മൾ എന്തെല്ലാം നമുക്ക് ആവശ്യമില്ലയോ ആ എല്ലാ വസ്തുക്കളെയും കൊണ്ടുപോയി നമ്മൾ സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മൾക്ക് അതിൽ കുടിക്കാൻ പറ്റുമായിരുന്നു, കുളിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ആ തോടിൽ ഇറങ്ങി നടക്കാൻ കുപ്പിച്ചില്ല് പോലെ, അതുപോലെ പ്ലാസ്റ്റിക് കുപ്പിച്ചില്ല്, ഈ എല്ലാ കാര്യങ്ങളും കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഏറെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നില്ല. എങ്കിലും നമ്മുടെ ഒപ്പിടത്ത് ഇതിനു മുമ്പ് സംസാരിച്ച നമ്മളെ ഉദ്ഘാടകൻ, അതുപോലെ തന്നെ നമ്മളെ AR രംഗനാഥ് റാവു, അയാൾ ഒരു കാര്യം, നമ്മളെ ഈ നെച്ചിപ്പടുപ്പ് ബാലഗോകുലത്തിന് ഒരു സ്ഥലം വാങ്ങി അത് നമുക്കൊരു വൃത്യമായ കെട്ടിടം, ഒരു മന്ദിരം ഉണ്ടാക്കി കൊടുക്കാം, ഉണ്ടാവണം, ആക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അതൊരു പഴം വാക്കാക്കില്ല, അതൊരു യാഥാർത്ഥ്യമാവൂ, ഭാവിയിൽ നമുക്ക് യാഥാർത്ഥ്യമാവൂ എന്ന് നമുക്ക് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും കൂടി എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
അതുപോലെ തന്നെ നമ്മളെ യുവത്വത്തിന്റെ ചെറുപ്പക്കാരുടെ ഒരു ആശയം ഒരു മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണ് നമ്മളെ നമ്മളെ വേദിയിൽ നിന്ന് ഇരുന്നിട്ടുള്ളത്. നമ്മളെ വിനോദ് കുമാർ ചെറുപ്പത്തിൽ തന്നെ എനിക്കറിയാം. അയാള് ഒരു ജീവിതത്തിൽ ഏത് മനുഷ്യന് ഏത് രീതിയിലേക്ക് നമുക്ക് എത്താം, ഉയരങ്ങളിലേക്ക് എത്താം, വേദി ഏതുമായിരിക്കട്ടെ എന്നും ആവട്ടെ, ആ ഒരു കാണിച്ചു തന്ന ഒരു അനുകരിക്കാൻ വേണ്ടിയുള്ള ഒരു വ്യക്തിയാണ് ഇയാള് വിനോദ് കുമാർ എന്ന് എനിക്കറിയാം. അത് എല്ലാ ചെറുപ്പക്കാരും അതും കൂടി ഒന്ന് അനുകരിക്കണം എന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം, മിലിറ്ററിയിൽ സേവനം നടത്തുന്ന എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം, അത് എല്ലാവരും സമ്മതിക്കാത്ത ഒരു കാര്യമാണ്. ഇന്ന് മിഥുൻ കുമാർ ഇന്ന് ഞാൻ ഇരുന്ന വേദിയിൽ വെച്ച് ഒരു അംഗീകാരം, ആദരവ് നിങ്ങളെല്ലാവരും മുമ്പിൽ നമുക്ക് കൊടുക്കാൻ പറ്റി. ആ കുട്ടി അനുമാനത്തോടെ ഞാൻ നിങ്ങളെവർക്കും അറിയിക്കുകയാണ്. എന്നും ആവട്ടെ, കുറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇതേ നേരത്തെ ഉച്ചഭക്ഷണത്തിന് നേരത്താണ് സംസാരിച്ചത്. അന്നും എനിക്ക് പെട്ടെന്ന് സംസാരം നിർത്തേണ്ടി വന്നു. എന്തോ ആവട്ടെ, എനിക്ക് എല്ലാ വർഷവും 4 വർഷം നിങ്ങളോടൊപ്പം ഈ വേദിയിൽ വെച്ച് എനിക്ക് ഈ വേദി പങ്കിടാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലതേ വരട്ടെ എന്ന് ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ಬಾಲಕೃಷ್ಣ ಮಾಸ್ಟರ್ ಅವರಿಗೆ ಧನ್ಯವಾದಗಳು. ಈಗ ಈ ವೇದಿಕೆಯಲ್ಲಿ SSLC, USS ಮತ್ತು LSS ಪರೀಕ್ಷೆಯಲ್ಲಿ ಅತ್ಯುತ್ತಮ ಅಂಕ ಗಳಿಸಿದ ವಿದ್ಯಾರ್ಥಿಗಳನ್ನು ನಾವು ಈಗ ಗೌರವಿಸುತ್ತಿದ್ದೇವೆ. ಹೆಸರು ಕರೀತೇನೆ. ಹೆಸರು ಕರೆದ ಕೂಡಲೇ ಒಬ್ಬೊಬ್ಬರೇ ತಮ್ಮ ಸ್ಮರಣಿಕೆಯನ್ನು ಸ್ವೀಕರಿಸಿ ಹಿಂತಿರುಗುತ್ತಾ ಕೇಳಿದ್ದೇನೆ. ಮೊದಲಿಗೆ SSLC ಯಲ್ಲಿ ಎಲ್ಲಾ ವಿಷಯದಲ್ಲಿಯೂ A+ ಸ್ಥಾನ ಗಿಟ್ಟಿಸಿಕೊಂಡಂತಹ ಕೀರ್ತನಕ್ಕೆ ಅವರು ವೇದಿಕೆಗೆ ಆಗಮಿಸಬೇಕಂತ ಕೇಳಿಕೊಡ್ತಾ ಇದ್ದೇನೆ. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ ഭാഗമായി SSLC യിൽ ഉന്നത വിജയം നേടിയ